जन्म नैति मामेति सोऽर्जुन वीतरागभयक्रोध मन्मया मामुपाश्रिताः बहवो ज्ञानतपसा भूता मद्भावमागताः ये यथा मां प्रपद्यन्ते तांस्तथैव भजाम्यहम् मम वर्त्मानुवर्तन्ते मनुष्याः पार्थ सर्वशः काङ्क्षन्तः कर्मणां सिद्धिं यजन्त इह देवताः क्षिप्रं हि मानुषे लोके सिद्धिर्भवति कर्मजा चातुर्वर्ण्यं मया सृष्टं गुणकर्म विभागशः कर्तारमव्ययम् न मां कर्माणि लिम्पति न मे कर्मफले स्पृहा. ഹരേ കൃഷ്ണ. നെറ്റിന് പ്രോബ്ലം ഹരേ കൃഷ്ണ. സൗണ്ട് ഡിസ്റ്റർബ് ആണെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ചെറിയതായിട്ടുള്ള ഡിസ്റ്റർബ് കാണുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് 4ാമത്തെ അധ്യായാണ് അല്ലെ, അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചല്ല ഇന്ന് പഠിക്കാനുള്ളത്. അതെ അതെ. 3ാമത്തെ അധ്യായത്തിൽ എന്താ പഠിച്ചത് നമ്മള് എന്ന് പറഞ്ഞ എന്തൊക്കെ പഠിച്ചത്? ജീവാത്മാക്കളുടെ പറഞ്ഞോളൂ. കർമ്മയോഗം, കൃഷ്ണാവബോധത്തിന്റെ കർമ്മത്തിന്റെ എന്തൊക്കെയാ പറഞ്ഞത്? കൃഷ്ണാവബോധ കർമ്മത്തിന്റെ യോഗം. എന്തൊക്കെയാ പറഞ്ഞത് അതില് പഠിച്ചല്ലേ? കലിയുഗത്തില് ഹരിനാമ കീർത്തനമാണ് ഏറ്റവും വലിയ യജ്ഞമെന്നും. പിന്നെന്ത് പറഞ്ഞു? പിന്നെ കർമ്മം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നും കൃഷ്ണാവബോധം സിദ്ധിച്ച വ്യക്തി എങ്ങനെ ആയിരിക്കണം, വ്യക്തി സന്യാസം സ്വീകരിക്കേണ്ടത് എപ്പോഴാണ്, സന്യാസ സ്വീകരണം, എന്തൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? കർമ്മ വികർമ്മം എന്താണെന്നുള്ളത്, കൃഷ്ണാവബോധത്തോടെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത്, കർമ്മം അനുഷ്ഠിക്കേണ്ടതെന്ന്, അനുഷ്ഠിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന്. കർമ്മം ചെയ്യണം എന്നുള്ള കൺഫേം ആയില്ല നമുക്ക്. അതിന് തീരുമാനമായല്ലോ. കർമ്മം എന്തായാലും ചെയ്തേ പറ്റൂ, ചെയ്യാതിരിക്കാനും പറ്റില്ല. അതെങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാന് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം ഭഗവാൻ പറഞ്ഞു അല്ലേ. അതായത് കർമ്മം എന്തായാലും ചെയ്തേ പറ്റൂ, അതിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് നമുക്ക് തീരുമാനമാക്കി തന്നു ഭഗവാൻ 3ാമത്തെ അധ്യായത്തില്. പക്ഷെ അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു. ഫലം ആഗ്രഹിക്കാതെ നമ്മൾ കർമ്മം ചെയ്യണം, ഭഗവാനെ സമർപ്പിച്ചിട്ട് കർമ്മം ചെയ്യണം എന്നുള്ളത് നമുക്ക് 3ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ അത് പറഞ്ഞു തന്നു അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ നമുക്ക് എന്തുണ്ടാവില്ല, ആ കർമ്മത്തിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം ഭഗവാന് സമർപ്പിച്ച് ചെയ്യണതുകൊണ്ട് അത് എന്തില്ല, അതിന് പാപഫലങ്ങളോ പുണ്യഫലങ്ങളോ ഒന്നും പറയാനില്ല. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ കർമ്മം ചെയ്യാതെ ഒരു നിമിഷം പോലും നമുക്ക് ഇരിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് കണ്ടു. പിന്നെന്താണ് പറഞ്ഞത്? 4 വർണ്ണങ്ങളെ പറ്റി പറഞ്ഞു. 4 വർണ്ണങ്ങളെ പറഞ്ഞു. പിന്നെ ഒരു വ്യക്തിയെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായി അതില്. അർച്ചനം, വന്ദനം,
അല്ല, കൃഷ്ണബോധത്തിലേക്ക് ശാരീരികമായും അതെ മാനസികമായിട്ടും കൃഷ്ണബോധം ഉണ്ടാകുന്ന ഗുണങ്ങള്. അതായത് ഒരു ചോദ്യം ഉണ്ടായിരുന്നില്ല അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്ന പടവുകൾ എന്താണ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്? ഉണ്ട്. ഉണ്ടായിരുന്നോ? അത് ശ്രദ്ധ, സാധുസംഗമം, ഭജനക്രിയ, അനവർത്ത നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭക്തി, പ്രേമഭക്തി എല്ലാം, അതായത് എക്സ്റ്റൻഡഡ് യോഗ ലേഡറിന്റെ പടവുകളായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതല്ല ഞാൻ ചോദിക്കട്ടെ, 3-ാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ജയപരാജയങ്ങൾ അതല്ലേ മാതാജി? കൃഷ്ണാവ് ജയപരാജയങ്ങളില്ലാതെ നിർവ്യാജ്യമായി പ്രവർത്തിക്കണം എന്നല്ലേ? ആനിമൽസ് ടൈപ്പിന്റെ ആണോ പറയുന്നത്? നിഷ്കർമ്മ എന്താണ്? നിഷ്കർമ്മ അതായത് യോഗം അങ്ങനെ സംഗമം. ഒരു വ്യക്തിയെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്ന പടവുകളെ ജൈവരാജ്യങ്ങളില് ഉത്കണ്ഠ ഇല്ലാതെ നിർവ്യാജ്യമായി പ്രവർത്തിക്കുക, അങ്ങനെ അതല്ലേ? അതല്ല അതെങ്ങനെയാണ് നമ്മളെ നയിക്കുന്നത്? ഭക്തി, സാധുസംഗമം, ഭജനക്രിയ. അല്ല ഇത് ഭക്തിയുടെ തലങ്ങളാണ്. അത് ഭക്തിയുടെ തലങ്ങള്. കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്ന പടവുകൾ എന്ന് പറഞ്ഞാല് 11-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട് അത്. അതായത് നമ്മൾ എന്താ പറഞ്ഞ, യജ്ഞങ്ങൾ ആർക്ക് സമർപ്പിക്കുകയാണ്? നമ്മള് ഭഗവാന് സമർപ്പിക്കും അല്ലെ? യജ്ഞങ്ങൾ സമർപ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുഴുവൻ ആർക്ക് സമർപ്പിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കും? ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം ഭഗവാന്റെ കാരുണ്യം നമ്മൾ സ്വീകരിക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ ആ ഭഗവാന് സമർപ്പിച്ച ആ പ്രസാദം സ്വീകരിക്കുന്നതുകൊണ്ട് നമുക്ക് എന്താ വരുന്നത്? നമ്മൾ എന്ത് ശുദ്ധീകരിക്കപ്പെടും? നമുക്ക് ഭക്ഷ്യവസ്തുക്കൾ ശുദ്ധീകരിക്കുമ്പോ നമ്മളെ ശുദ്ധീകൃത ആഹാരങ്ങൾ ഭക്ഷിക്കുന്നവരുടെ ജീവിതം പവിത്രമാക്കുന്നു. അതെ, ജീവിതം പവിത്ര. അതായത് നമുക്ക് എന്ത് വരികയാണ്? നമ്മളെ സ്മരണ ശുദ്ധീകരിക്കും. സ്മരണ ശുദ്ധീകരിക്കുന്ന നമ്മളെ ബുദ്ധി കുറിച്ച് ചിന്തിക്കും. മോക്ഷത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് എന്ത് വേണമെന്ന് മനസ്സിലാവും? കൃഷ്ണാവബോധം വേണമെന്ന് മനസ്സിലാവും. അതാണ് നമ്മൾ എവിടേക്ക് കൊണ്ടുപോകേണ്ടത്? അപ്പൊ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നത്. ഭഗവാന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുഴുവനും ഭഗവാന് സമർപ്പിക്കുമ്പോഴാണ് നമുക്ക് ഈ മാറ്റം വരുന്നത്. അപ്പൊ അതിന്റെ സ്റ്റെപ്പ് പറയുമ്പോൾ നമ്മൾ എവിടെ നിന്ന് തുടങ്ങണം? നമ്മൾ ആദ്യം ഭഗവാന് സമർപ്പിച്ച ഭക്ഷണം നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമ്മളെ ആ ബുദ്ധിയിലേക്ക് വരുന്നത് അല്ലെ? സ്മരണ ശുദ്ധി വരുന്നതും ഭക്ഷിക്കുന്നവരുടെ ജീവിതം പവിത്രമാകും. ജീവിത ശുദ്ധി വരുമ്പോ മുക്തിചിന്ത വരും. മുക്തിചിന്ത വരുമ്പോ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കും. 11-ാമത്തേല് ലാസ്റ്റ് പാരഗ്രാഫിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 11-ാമത്തെ ശ്ലോകത്തില് ലാസ്റ്റത്തെ പാരഗ്രാഫില്, ഭാവാർത്ഥത്തില് ലാസ്റ്റ് പാരഗ്രാഫില്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ശരിക്കും നമ്മൾ കഴിക്കാനുള്ളതൊക്കെ ഭഗവാന് സമർപ്പിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കണം. മാതാജി, നമ്മൾ എല്ലാ സാധനങ്ങളും നമുക്ക് അങ്ങനെ വെക്കാവോ? നമ്മൾ കഴിക്കുന്നതൊക്കെ ഭഗവാന് കൊടുക്കണം. എല്ലാ സാധനങ്ങളും വെക്കണം. നമ്മൾ കഴിക്കുന്നതൊക്കെ ഭഗവാന് കൊടുക്കണം. അത് നമ്മൾ കഴിക്കാൻ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം അങ്ങനെ കൊടുക്കാൻ പറ്റും? അറിയില്ല, അതുകൊണ്ട് ഉപയോഗിക്കുന്നത്. രാവിലെ എന്തെങ്കിലും ഫ്രൂട്ട്സ് കൊടുക്കും, അങ്ങനെ എന്തെങ്കിലും വെക്കാറില്ല? അത് ഉണ്ടാക്കുന്നതൊന്നും വെക്കാറില്ല. ഉള്ളി വെളുത്തുള്ളി കൊടുക്കാൻ പറ്റില്ല, അത് ഭഗവാൻ കഴിക്കില്ല. അപ്പൊ അത് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ കഴിക്കുന്നെന്ന് പറഞ്ഞത് നമ്മൾ എന്ത് വേണം? നമ്മള് പച്ചക്കറി, പത്രം, പുഷ്പം, ഫലം, തോയെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ ഭഗവാൻ ഈ പറഞ്ഞ പോലെ തന്നെ ധാന്യങ്ങള്, പഴങ്ങള്, പച്ചക്കറികളൊക്കെ ഭഗവാന് സമർപ്പിക്കാം നമുക്ക്. പക്ഷെ ഉണ്ടാക്കുന്ന വീട്ടിൽ എങ്ങനെയായിരിക്കണം? നോൺ വെജ് ഉണ്ടാക്കുന്ന വീട്ടിലാണെങ്കിൽ ഇത് ചെയ്യാൻ പറ്റില്ല. അല്ലാത്തവർക്ക് എല്ലാം ചെയ്യാം. നോൺ വെജ് ഉണ്ടാക്കുന്നവര് ഫ്രൂട്ട്സ് മാത്രം ചെയ്താൽ മതി. കാരണം ആ ചെയ്യുന്നതിന്റെ ഗുണമാണ് നമ്മൾ ഈ പറഞ്ഞത്. ഇപ്പൊ നമുക്ക് ആ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കുന്നത്. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നോൺ വെജ് കഴിക്കാറില്ല, പക്ഷെ വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുക്കേണ്ടി വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അത് നമ്മുടെ അവബോധത്തെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് പറ്റില്ല? നമ്മളെപ്പോഴും പരമാവധി നമ്മൾ അതിലേക്ക് പതുക്കെ മാറാൻ നോക്കാം. പെട്ടെന്നല്ല, പതുക്കെ നമ്മളെ മനസ്സിലുണ്ടാവണം എനിക്ക് ഇതിന് മാറണം. അല്ലാതെ പെട്ടെന്ന് ചെയ്യാനല്ല പറയുന്നത്. നമ്മളെ മനസ്സിലുണ്ടാവണം പതുക്കെ എനിക്ക് ഇതിന് മാറണം എന്ന് ചിന്തിച്ചാൽ മതി. ബാക്കി ഉള്ളിലിരുന്നിട്ട് ഭഗവാൻ. ഞാനിപ്പോ പ്യൂർ വെജിറ്റേറിയനാ. 25 വർഷമായിട്ട് പ്യൂർ വെജിറ്റേറിയനാ. ഒന്നും കഴിക്കാറില്ല, നോണൊന്നും കഴിക്കാറില്ല.
പക്ഷെ വീട്ടിലുണ്ടാക്കി കൊടുക്കണം. അത് ഇടയ്ക്ക് വല്ലപ്പോഴും അതുകൊണ്ടാണ് ചോദിക്കുന്നത് എങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നുള്ളത്. പേർക്കാണ് ഇവർക്ക് പങ്കിട്ട് പോണം, അല്ലെ ഒരാൾ ഉണ്ടാക്കുന്ന ആളാണ്. 6 പേർക്ക് പാപം പങ്കിടുന്നതിൽ ഒരു പങ്ക് ഉണ്ടാക്കുന്ന വ്യക്തിക്കും കിട്ടും, വിളമ്പി കൊടുക്കുന്ന വ്യക്തിക്കും കിട്ടും, മേടിക്കുന്ന വ്യക്തിക്കും കിട്ടും, കൊപിക്കുന്ന വ്യക്തിക്കും എല്ലാവർക്കും കിട്ടും. അപ്പൊ അതിലൊരു പങ്ക് നമുക്ക് കിട്ടും. പതുക്കെ പതുക്കെ മാറ്റിയാൽ മതി, നിർബന്ധമായിട്ട് മാറ്റാൻ നോക്കരുത്. പക്ഷെ പതുക്കെ നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി, എനിക്കിത് മാറ്റണം എന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടായ ഇടയ്ക്ക് ഭഗവാൻ ഏറ്റെടുത്തോളൂ ആക്ഷൻ. നമ്മൾ ചിന്തിക്കേണ്ട അതിനെ കുറിച്ച്. അപ്പൊ അങ്ങനെ നമ്മൾ അത് കൃഷ്ണാബോധത്തിലേക്ക് നയിക്കുന്ന പടവുകൾ, അതാണ് നമ്മൾ പറയുന്ന ആ പടവുകൾ കേട്ടോ. അപ്പൊ അത് നമ്മൾ എപ്പോഴും ചിന്തിക്കുക. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെയുള്ള വീട്ടിലാണെങ്കിൽ നമ്മൾ ഫ്രൂട്ട്സ് മേടിച്ചുകൊണ്ട് വരുന്ന ഫ്രൂട്ട്സ് എങ്കിലും ഭഗവാൻ ഓഫർ ചെയ്തിട്ട് അതെല്ലാവരും കഴിക്കാൻ നോക്കുക. അപ്പൊ പതുക്കെ പതുക്കെ നമുക്ക് അതിലേക്ക് മാറ്റം വരാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ മാതാജി, നമ്മൾ വ്രതം എടുക്കുന്ന ദിവസങ്ങളിലൊക്കെ നമുക്ക് പായസം അങ്ങനെയൊക്കെ എടുത്തു വെച്ചു കൊടുക്കാൻ പറ്റുമോ? അല്ല, പക്ഷെ നോൺ വെജ് ഉണ്ടാക്കുന്ന വീട്ടിലാണെങ്കിൽ ചെയ്യാൻ പറ്റില്ല മാതാജി, കാരണം അടുപ്പിൽ തന്നെയല്ല നമ്മൾ രണ്ടും ചെയ്യുന്നത്, ചെയ്യാൻ പറ്റില്ല. അല്ലാതെ വീടുകളിൽ ചെയ്യാൻ പാടുള്ളൂ അല്ലേ? നോൺ വെജ് കുക്ക് ചെയ്യുന്നവര് ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്നാ. കുക്ക് ചെയ്യുന്നവരെ ചെയ്യാൻ പാടില്ല എന്നല്ലേ? ചെയ്യാൻ പാടില്ല, അങ്ങനെയാണ് കേട്ടോ. ഓ, അതുകൊണ്ട് പറ്റില്ല. പിന്നെ അടുത്തത് പിന്നെ എന്താണ് ആ അധ്യായത്തിൽ നമ്മൾ മെയിൻ ആയിട്ട് കണ്ടത്? പിന്നെ നിഷ്കാമ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യണം എന്നതിനെ കുറിച്ച് പറഞ്ഞു തന്നു. പിന്നെ ത്രിവിധ ക്ലേശങ്ങൾ ആ അധ്യായത്തിലാണ് പറഞ്ഞത്. അതിലാണോ ത്രിവിധ ക്ലേശങ്ങൾ? അതിന് മുന്നേ പറഞ്ഞുണ്ടോ ത്രിവിധ ക്ലേശങ്ങൾ? പറഞ്ഞ അധ്യായത്തില് വന്നിരുന്നു അങ്ങനെ? ഇല്ല, അപ്പൊ അതിലല്ല. മൂന്നാമത്തിൽ വന്നില്ലല്ലോ? ഇല്ല ഇല്ല, അപ്പൊ അതില്ല. രണ്ടിലല്ലേ പറഞ്ഞു? അപ്പൊ അത് പറഞ്ഞിട്ടുണ്ടല്ലേ, അറിയാലോ നിങ്ങക്ക്. അപ്പൊ പറഞ്ഞ ഏതൊക്കെയാണ് ത്രിവിധ ക്ലേശങ്ങള്? ജനനം, ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവികം. ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞത് ഏതാണ്? അത് നമ്മള് എന്താ പറയുക, ഏതാണത്? ത്രിവിധ ക്ലേശങ്ങളല്ലല്ലോ അതിന് പറയുന്നത്, ദുരിതങ്ങൾ അല്ലെ? 4 ദുരിതങ്ങൾ നമ്മൾ ജന്മമൃത്യു ജരാവ്യാധി. ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന 3 തരത്തിലുള്ള ക്ലേശങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. കേട്ടുണ്ടോ? പറഞ്ഞുണ്ടോ അത്? പറഞ്ഞു തന്നിട്ടുണ്ട്. അതേതാണ്? അപ്പൊ ആധ്യാത്മികം എന്താണ്? പ്രളയം. പറഞ്ഞെന്ന് പറഞ്ഞാ പിന്നെ പറയേണ്ടി വരും അല്ലെ? പറഞ്ഞെന്ന് പറഞ്ഞ പിന്നെ പ്രളയം, കാറ്റ്, കൊടുങ്കാറ്റ്, അങ്ങനെയൊക്കെ വരുന്നത് ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ തന്നെ ആയിട്ട് വരുന്നത്. മനസ്സിൽ തന്നെ മനസ്സിൽ തന്നെ എങ്ങനെ വരുന്നത് ഒന്ന് പറഞ്ഞേ. എങ്ങനെയെന്നത് പറയാ, പറഞ്ഞോ. നമ്മളത് എന്നാ മനസ്സിലാക്കിക്കൊണ്ട് നമ്മള് ചെയ്യണം. അറിയാൻ വേണ്ടി ചോദിക്കുന്നതാട്ടോ, പറഞ്ഞോളൂ. നമ്മള് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് നമ്മൾ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഇതും നമുക്ക് അതിന്റെ ഫലമൊന്നും പ്രതീക്ഷിക്കാതെ നമ്മളത് ചെയ്തോ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്നതായാലും അങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത് നമ്മുടെ മനസ്സിൽ തോന്നിയിട്ട് ചെയ്യുന്നത്. ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിലെങ്കിൽ നോട്ട് ചെയ്തോളൂ എല്ലാവരും. 3 തരത്തിലുള്ള ക്ലേശങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഒന്ന് ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം. ആദിദൈവികം. ദൈവികം അത് പ്രകൃതി ദുരന്തങ്ങളെല്ലാം ഇതാക്കുന്നത്. ആദിദൈവികം എന്ന് പറയുന്നത് വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് ശരീരം കൊണ്ട് മനസ്സ് കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ. നമുക്ക് നമ്മുടെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങളാണ് എന്ത്? ആധ്യാത്മികം എന്ന് പറയുന്നത്. നമുക്ക് വരുന്ന അസുഖങ്ങള്, നമുക്ക് മനസ്സിന് വരുന്ന കുറെ പ്രയാസങ്ങൾ, അതൊക്കെ നമുക്ക് എന്താണ്? ആധ്യാത്മികമായിട്ടുള്ള ക്ലേശങ്ങളാണ്. നമുക്ക് ആധ്യാത്മിക ക്ലേശങ്ങളാണ് നമുക്ക് ശരീരം കൊണ്ട് മനസ്സുകൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ. അടുത്തത് ആദിഭൗതികം എന്ന് പറയുന്നത് മറ്റുള്ള ജീവികളെ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. അതാണ് ആദിഭൗതികം എന്ന് പറയുന്നത്. മറ്റുള്ള ജീവജാലങ്ങളെ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. അതിപ്പോ നമ്മളെ ശത്രുക്കളെ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ഉപദ്രവം എന്താണ്? ആദിഭൗതികത്തിൽ വരുന്നതാ. മൂന്നാമത്തത് ആദിദൈവികം എന്ന് പറയുന്നത് ഭൗതിക പ്രകൃതി കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. അതായത് വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടല്, വരൾച്ച, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? അത് മറ്റുള്ള അതൊക്കെ ദുരിതങ്ങൾ നമുക്ക് ഉണ്ടാകുന്ന, അതാണ് പ്രകൃതി കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന ദോഷങ്ങളാണ് ആദിദൈവികം എന്ന് പറയുന്നത്.
ഇതാണ് ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. ആദ്യത്തെ നമ്മൾ 4 ദുരിതങ്ങളാണ് കണ്ടത്, ജന്മമൃത്യു ജരാവ്യാധി. പിന്നെ ഇത് ത്രിവിധ ക്ലേശങ്ങള് വരുണ്ടാവും. എനിക്ക് തോന്നുന്നു 3-ാമത്തിൽ അല്ലെങ്കിൽ അടുത്ത അധ്യായത്തിൽ വരുന്നതായിരിക്കും അത്. അപ്പൊ ഇത്രയാണ് നമ്മള് ലാസ്റ്റ് 3-ാമത്തെ അധ്യായത്തിൽ എന്ത് പറഞ്ഞ നിർത്തിയിട്ടുണ്ടായിരുന്നത്? അത് 2-ാം അധ്യായത്തിലുള്ളതായിരുന്നു മാതാജി. 2-ാമത്തെ അധ്യായത്തിൽ വന്നിരുന്നു. ത്രിവിധ ക്ലേശത്തില് ത്രിവിധ ക്ലേശങ്ങള് 2-ാം അധ്യായത്തിലുള്ളത്. ആ അപ്പൊ 3-ാമത്തെ അധ്യായത്തില് ലാസ്റ്റ് എന്ത് പറഞ്ഞു? നമ്മള് ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്താണ്? കാമമാണെന്ന് പറഞ്ഞു അല്ലെ? കാമം എന്ന ശത്രുവിനെ കീഴടക്കാനാ പറഞ്ഞത് അല്ലെ? അങ്ങനെ പറഞ്ഞിട്ടാണ് 3-ാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ മനസ്സ് ബുദ്ധിയും എന്തിൽ ഉറപ്പിക്കണം? കൃഷ്ണാവബോധത്തിൽ ഉറപ്പിച്ച് ചെയ്യണം. അങ്ങനെ നമ്മളെ 3-ാമത്തെ അധ്യായം അവസാനിച്ചു. അപ്പൊ 3 വരെ അധ്യായങ്ങൾ ക്ലിയർ ആണല്ലോ അല്ലെ എല്ലാവർക്കും? അപ്പൊ ചാപ്റ്റർ 4ലേക്ക് പോകാം നമുക്ക്. ചാപ്റ്റർ 4 അതീന്ദ്രിയ ജ്ഞാനം. കൃഷ്ണ, ഹരേ കൃഷ്ണ. എനിക്ക് 3-ാമത്തെ ചോദ്യങ്ങളുടെ ഉത്തരം എല്ലാം കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു തരാൻ പറ്റും? ഇത് കഴിഞ്ഞ 4-ാം അധ്യായത്തിന് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ ചെയ്തതല്ലേ ക്ലാസ്സില്? എനിക്ക് സ്പീഡിൽ പറഞ്ഞ കാരണം കിട്ടിയില്ല. ചിലതൊക്കെ കിട്ടിയുള്ളൂ. റെക്കോർഡ് കേട്ടാ മതി. അപ്പൊ റെക്കോർഡ് കേട്ടാ അതിലുണ്ടാവും. റെക്കോർഡ് കണ്ടില്ല. ഉണ്ടാവൂലേ? ഇല്ല മാതാജി റെക്കോർഡിലില്ല കേട്ടോ. ലാസ്റ്റ് ഭാഗം ഇല്ല യൂട്യൂബിലില്ല. ലാസ്റ്റ് ഭാഗത്തില് ക്വസ്റ്റ്യൻ ആൻസർ ഇല്ല. ക്വസ്റ്റ്യൻ ആൻസർ വന്നിട്ടില്ലേ? ഇല്ല ലാസ്റ്റ് ഭാഗത്തില് 3-ാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഇല്ല. ഓക്കെ ഞാൻ നോക്കട്ടെ. ലാസ്റ്റ് കഴിഞ്ഞിട്ടൊന്ന് ഉറപ്പിച്ചാ മതി. നമുക്ക് 4-ാമത്തെ 4 തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനോരിക്ഷാകവേ പ്രവീത്. ഭഗവാൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇഷാകുവിനും ഉപദേശിച്ചു. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ ആർക്ക് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു? സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വിവസ്വാൻ അത് ആർക്ക് ഉപദേശിച്ചു? മനുഷ്യവംശ പിതാവായ മനുവിന് ഉപദേശിച്ചു. മനു അത് ഇഷാകുവിന് ഉപദേശിച്ചു കൊടുത്തു. ഇപ്പൊ ആദ്യമായിട്ട് ഭഗവാൻ അർജുനനല്ല ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. ഇതിനു മുന്നേ ഭഗവാൻ ആർക്ക് ഉപദേശിച്ചു കൊടുത്തു എന്ന് അവിടെ പറയുന്നത്? സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു കൊടുത്തു എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അതിനുശേഷം വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും മനു അത് ഇഷാക്കുവിനും ഉപദേശിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്? സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറയുമ്പോൾ നമ്മൾ 1-ാമത്തെ ലെവലിൽ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഒരു മിനിറ്റ്, എന്താ മനസ്സിലാക്കുന്നത്? സെക്കൻഡ് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ എന്തുകൊണ്ടാണ് ഭഗവാൻ ആദ്യം അത് ആർക്ക് പറഞ്ഞു കൊടുത്തു? സൂര്യദേവനായ വിവസ്വാന് പറഞ്ഞു കൊടുത്തു. വിവസ്വാൻ അത് ഇഷാകുവിന് പറഞ്ഞു കൊടുത്തു. മനുവിനും മനു ഇഷാകുവിനും പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇവിടെ സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറയുന്നതിന്റെ ഒരു സ്പെഷ്യലായിട്ട് എടുത്തു പറയുന്നില്ല. അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നത് അറിയാവോ? സൂര്യന്മാര് കുറെ സൂര്യന്മാരുണ്ട്.
അതില് ഇപ്പോഴത്തെ ഈ മന്യത്തിൽ സൂര്യ ഇതാണ് വിവസ്വാൻ എന്ന് പറയുന്നത് സൂര്യദേവൻ. അതായത് വിവസ്വാൻ എന്ന് പറയുന്നത് അപ്പൊ അവിടെ എന്താണ്? ഇപ്പോഴത്തെ സൂര്യദേവനാണ്. സൂര്യദേവൻ എന്ന് പറയുന്നത് എന്താണ്? അവിടെ ഒരു സ്ഥാനമാണ് അല്ലെ. നമ്മളിപ്പോ പ്രധാനമന്ത്രി എന്ന് പറയുന്ന പോലെ ഒരു സ്ഥാനമാണ് എന്ത്? സൂര്യദേവൻ എന്ന് പറയുന്നത്. ആ സൂര്യദേവന്റെ പേരാണ് എന്ത്? വിവസ്വാൻ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്ലിയർ ആണല്ലോ അല്ലെ? ഇപ്പോഴത്തെ സൂര്യദേവൻ ആരാണ്? വിവസ്വാൻ. വിവസ്വാനാണ് കേട്ടോ. ഇപ്പോഴും സൂര്യദേവൻ, ഇപ്പോഴത്തെ സൂര്യദേവനും ആര് തന്നെയാണ്? വിവസ്വാൻ തന്നെയാണ് ഇപ്പോഴത്തെ സൂര്യദേവനും. സൂര്യൻ ഗ്രഹങ്ങളുടെ അധിപനാണ്. ചൂടും വെളിച്ചവും നൽകി ഗ്രഹങ്ങളെ ഭരിക്കുന്നു. ഇപ്പോഴത്തെ സൂര്യദേവൻ വിവസ്വാനാണ്. കൃഷ്ണന്റെ ആജ്ഞപ്രകാരമാണ് സൂര്യൻ ഭ്രമണം നടത്തുന്നത്. ഭഗവാൻ ഗീതാശാസ്ത്രം ഉപദേശിച്ചത് ആദ്യം വിവസ്വാനാണ്. ഭഗവത്ഗീത ഒരു ഊഹ പ്രബന്ധമല്ല. ഇത് സ്മരണാതീത കാലം മുതലുള്ള മഹത്തായ ഗ്രന്ഥമാണ്. അപ്പോ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് സൂര്യദേവൻ എന്ത് ചെയ്യുന്നതും ഭ്രമണം നടത്തുന്നതും. ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്. എല്ലാ ഗ്രഹങ്ങളുടെയും അധിപനാണ് സൂര്യൻ. ചൂടും വെളിച്ചവും നൽകി ഗ്രഹങ്ങളെ ഭരിക്കുന്നത് ആരാണ്? സൂര്യദേവനാണ്. ഇപ്പോഴത്തെ സൂര്യദേവൻ ആരാണ്? വിവസ്വാനാണ്. ഭഗവാൻ ഗീതാശാസ്ത്രം ഉപദേശിച്ചത് ആദ്യം അപ്പൊ ആർക്കാണെന്ന് പറയാണ് ഇവിടെ? സൂര്യദേവനായ വിവസ്വാനാണെന്ന് പറയാണ് ഇവിടെ. ഗീതയുടെ യഥാർത്ഥ താല്പര്യം മനസ്സിലാക്കാൻ ശിഷ്യ പരമ്പരയെ അടിസ്ഥാനമാക്കണം. ഭൗതികവാദികളുടെ വ്യാഖ്യാനങ്ങൾ അതിന്റെ ആഴം ഉല്ലംഘിക്കാറാണ് ചെയ്യുന്നത്. അപ്പൊ ഗീതയുടെ യഥാർത്ഥ താല്പര്യം മനസ്സിലാക്കാൻ നമ്മൾ എന്ത് വേണം? ശിഷ്യ പരമ്പരയിലൂടെ വേണം നമ്മൾ എന്ത് മനസ്സിലാക്കാനായിട്ട്? ഈ ഭഗവത്ഗീതയുടെ യഥാർത്ഥ താല്പര്യം മനസ്സിലാക്കാൻ. കാരണം ഗുരുശിഷ്യ പരമ്പരയിലൂടെ നമുക്ക് മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാൻ പറയുന്നത് അതേപടി നമുക്ക് സ്വീകരിക്കാൻ, മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണ്? ആ ശിഷ്യ പരമ്പരയിലൂടെ വരുന്നത്. അത് നമുക്ക് തന്നെ പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നതാണ് അതിന്റെ മാറ്റം. അതായത് ഇപ്പൊ നമ്മളൊരു 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞു, നമ്മളിപ്പോ ഈ രണ്ടാമത്തെ ലെവലിൽ എത്തിയപ്പോഴേക്കും നിങ്ങൾ തന്നെ പറയുന്നുണ്ടല്ലേ, നിങ്ങൾക്ക് കുറെ മാറ്റങ്ങൾ നമുക്ക് ഫീൽ ചെയ്തു എന്നുള്ളത്. കാരണം എന്തുകൊണ്ടാണത്? അതിന്റെ ആ ഒരു എഫക്റ്റ് അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഭഗവത്ഗീതയുടെ ഒരു എഫക്റ്റ് നമുക്ക് മനസ്സിലാക്കേണ്ടത് അതാണ്. അപ്പൊ ആ യഥാർത്ഥ താല്പര്യം നമുക്ക് എങ്ങനെ? ഗീതയുടെ യഥാർത്ഥ താല്പര്യം എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാൻ പറഞ്ഞ വാക്കുകൾ നമുക്ക് അതേപടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതാണ് നമ്മൾ എന്തിലൂടെ നമുക്ക് അറിയുന്നത്? ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് എങ്ങനെ അറിയാൻ സാധിക്കുള്ളൂ? ആ ഒരു ഭക്തന്മാരിലൂടെ, അല്ലെങ്കിൽ ഒരു ഗുരുപരമ്പരയിലൂടെ, ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്ന വ്യക്തികളിലൂടെ ആയിരിക്കും നമുക്ക് അത് സാധിക്കുന്നത്. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്ന? ആ ഒരു ചങ്ങല വിട്ടു പോയി കഴിഞ്ഞല്ലോ, പിന്നെ നമ്മൾ അത് കണക്ട് ചെയ്യുമ്പോൾ നമ്മളുടേതായിട്ടുള്ള അഡീഷൻ വരും അവിടെ. അപ്പൊ അതെന്തായി മാറും? വ്യാഖ്യാനത്തിന്റെ രീതി മാറും അല്ലെ. അപ്പൊ അതില്ലാതെ ശരിയായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ആ ഒരു ശിഷ്യ പരമ്പരയുടെ അടിസ്ഥാനത്തിലായിരിക്കും സാധിക്കുന്നത്. ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹതാ യോഗോ നഷ്ടാ പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അപ്പോ ഇങ്ങനെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ശാസ്ത്രം ആർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു? രാജർഷികൾക്ക്. രാജർഷികൾ എന്ന് വെച്ചാൽ തന്നെ ഋഷിതുല്യരായിട്ടുള്ള രാജാക്കന്മാർ, അവർക്കൊക്കെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷെ പിന്നീട് അതിനെന്ത് സംഭവിച്ചു? താരതമ്യേന അതിന്റെ ശൃംഖല മുറിഞ്ഞു പോയി. അത് മുറിഞ്ഞു പോകുമ്പോ എന്തായി? അത് ഇല്ലാതായി. അത് ഇല്ലാണ്ടാവുമ്പോ എന്താ സംഭവിക്കുന്നത് പിന്നെ? കാരണം ആ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന നമ്മൾ പറഞ്ഞു, ഭഗവത്ഗീത ഒന്നാമത്തെ ലെവലിൽ നമ്മൾ കണ്ടു അല്ലെ. നമ്മളെ എന്താണ് പറയുക, ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ജീവിതം നയിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഭഗവത്ഗീതയുടെ ബേസിലാണ്. അപ്പൊ അങ്ങനെ ഒരു ശാസ്ത്രം ഇല്ലാതാവുമ്പോ എന്താ സംഭവിക്കുന്നത്? തന്നിഷ്ടത്തിന് നമ്മൾ ജീവിക്കാൻ തുടങ്ങും. ഇപ്പൊ എന്താ പറയാ, പ്രജകളുടെ സാക്ഷാത്കാരം നേടാനും അവരുടെ ഉന്നമനത്തിനൊക്കെ വേണ്ടിയിട്ട് രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് വിവസ്വാന് പറഞ്ഞു കൊടുത്തത്? വിവസ്വാന് ആ കാലഘട്ടത്തില് അവരുടെ രാജ്യത്തിലെ ജനങ്ങളെ ആ സാക്ഷാത്കാരത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് ഇല്ലാതാവുമ്പോ എന്താ സംഭവിക്കുന്നത്? എല്ലാവരും സ്വന്തം ഇഷ്ടത്തിന് തീരുമാനിക്കാൻ തുടങ്ങും. അപ്പോ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ശാസ്ത്രം നഷ്ടപ്പെട്ട്, പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു. ആ നഷ്ടപ്പെടുമ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പൊ രാജർഷികൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു പാരമ്പര്യ ശൃംഖല താരതമ്യേന മുറിഞ്ഞു പോയി, അത് നഷ്ടപ്പെട്ടു പോയി.
ഭഗവത്ഗീത പ്രജാഭരണത്തിനായി ഋഷിതുല്യരായ രാജാക്കന്മാർക്കായി ഉപദേശിക്കപ്പെട്ടതാണ്. അതിനെ ആസുര സ്വഭാവമുള്ളവർ തെറ്റായി വ്യാഖ്യാനിച്ചതിനാൽ ഗീതയുടെ യഥാർത്ഥ ഉദ്ദേശം നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഭഗവാൻ തന്നെ ശിഷ്യ പരമ്പര പുനഃസ്ഥാപിച്ചത്. ഇന്ന് അനവധി പകർപ്പുകൾ ഉണ്ടെങ്കിലും ഭൂരിഭാഗവും ആധികാരിക ശിഷ്യ പരമ്പരയനുസരിച്ചല്ല. ഗീതയെ ഭൗതികമായി വായിക്കുന്നത് അതിന്റെ ദൈവികതയെ ഇല്ലാതാക്കുന്നു. അതിനാൽ ഗീതയെ അതിന്റെ ശുദ്ധതയിൽ സ്വീകരിക്കണം. ഇപ്പോ നമ്മളിന്നിപ്പോ പറഞ്ഞു തന്നെ ഭഗവത്ഗീത പ്രജാഭരണത്തിനായിട്ട് ഋഷിതുല്യരായ രാജാക്കന്മാർക്കായി ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം ഋഷിതുല്യരായ രാജാക്കന്മാർക്ക് എന്തുകൊണ്ടാണ് ഇത് ഉപദേശിച്ചു കൊടുത്തത്? പ്രജകളുടെ ഭരണത്തിന് വേണ്ടിയിട്ട്. പക്ഷെ അതിനെന്ത് സംഭവിച്ചുവാണ്? രാസുര സ്വഭാവത്തിലുള്ളവര് തെറ്റായി വ്യാഖ്യാനിച്ചതിനാൽ ഗീതയുടെ യഥാർത്ഥ ഉദ്ദേശം നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? വീണ്ടും അത് പുനഃസ്ഥാപിച്ചു. അർജുനനിലൂടെ വീണ്ടും അത് പുനഃസ്ഥാപിക്കേണ്ടതായിട്ട് ഭഗവാൻ അത് വരാണ് ചെയ്യുന്നത്. ഇന്ന് അനവധി പകർപ്പുകൾ ഉണ്ടെങ്കിലും ഭൂരിഭാഗവും എന്തല്ല? ആധികാരിക ശിഷ്യ പരമ്പര അനുസരിച്ചല്ല. ഗീതയെ ഭൗതികമായി വായിക്കുന്നത് അതിന്റെ ദൈവികത ഇല്ലാതാക്കുന്നു. അതിനാൽ ഗീതയെ അതിന്റെ ശുദ്ധതയിൽ സ്വീകരിക്കണം. അപ്പൊ ഒരു ഭക്തൻ ഭഗവത്ഗീത മനസ്സിലാക്കുന്നത് എങ്ങനെയായിരിക്കും? ആ ഭക്തിയുടെ ലെവലും അനുസരിച്ചായിരിക്കും ഭക്തി മനസ്സിലാക്കുന്നത്. പക്ഷെ ഒരു ഭൗതികവാദി ഭഗവത്ഗീത മനസ്സിലാക്കുന്നത് എന്താണ്? അയാളുടെ ഒരു ലെവൽ അനുസരിച്ചായിരിക്കും ആ വ്യക്തി മനസ്സിലാക്കുക. ഒരു ഭക്തൻ മനസ്സിലാക്കുന്നതും ഒരു ഭൗതികവാദി മനസ്സിലാക്കുന്നതും തമ്മിൽ വ്യത്യാസം ഉണ്ടായിരിക്കും, അല്ലെ? ഏതൊരു കാര്യവും നമ്മളെ കാഴ്ചപ്പാട്, നമ്മൾ ഏതാണോ നമ്മൾ കൂടുതൽ എന്തിലാണോ നിൽക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ആ കാഴ്ചപ്പാട് വരുന്നത്. അതനുസരിച്ചാണ് എന്ത് വരുന്നത്? അതിന്റെ ആ മനസ്സിലാക്കുന്ന രീതി വരുന്നത്. സ ഏവായം മയാ തേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായി ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ അർജുനനോട് പറയാണ്. ഇനി അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാൻ ഇത് പറഞ്ഞു കൊടുത്തത്? നീ എന്റെ ഭക്തനായതുകൊണ്ട്, നീ എന്റെ മിത്രമായതുകൊണ്ടാണ് നിനക്ക് ഞാനിത് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിനക്ക് എന്തിനുള്ള കഴിവുണ്ട്? ഈ അതീന്ദ്രിയമായ ജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവ് നിനക്കുണ്ട്. മനുഷ്യരിൽ ഭക്തരും അസുരന്മാരുമുണ്ട്. ഭക്തനായതുകൊണ്ടാണ് അർജുനന് ഗീതോപദേശത്തിന് അർഹത നേടിയത്. കൃഷ്ണനെ ഭഗവാനായി അംഗീകരിക്കുന്നവരുടേതാണ് യഥാർത്ഥ ഗീതാ ഭാവന. അസുരന്മാരുടേത് വഴിതെറ്റൽ മാത്രമാണ്. ഇപ്പൊ ഈ ഭഗവത്ഗീത ഒരു അസുരന്റെ കയ്യിലാണ് കിട്ടുന്നതെങ്കിൽ അവരൊരിക്കലും എന്താണ് ഭഗവാനെ തന്നെ അവര് ചിന്തിക്കുന്നില്ല, അല്ലെ? ഒരു ആസുരിക സ്വഭാവത്തിലുള്ളവര് ഇങ്ങനെ ഒരു ഈശ്വരൻ ഉണ്ടെന്നോ ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് ഭഗവാനാണെന്നൊന്നും അവര് ചിന്തിക്കാത്തവരാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കയ്യിലാണ് ഈ ഭഗവത്ഗീത കിട്ടിയെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ. പക്ഷെ ഒരു ഭക്തന്റെ കയ്യിൽ ഭഗവത്ഗീത കിട്ടിയത് കൊണ്ടാണ് എന്ത് സാധിക്കുന്നത്? അതൊരു ഗീത ലൈഫ് മാനുവലായിട്ട് നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഒരു ഭക്തന്മാരുണ്ട്, അസുരന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ആർക്ക് കൊടുത്തു? അർജുനന് കൊടുത്തു. കാരണം അർജുനൻ ഭഗവാന്റെ ഭക്തനായതുകൊണ്ടാണ് ഭഗവത്ഗീത അർജുനന് ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുന്നത്. കാരണം ഭക്തന്മാരാണ് ഭഗവാനെ അംഗീകരിക്കുന്നത്, അല്ലാത്തവര് ഭഗവാൻ അംഗീകരിക്കുന്നില്ല. ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാൻ എന്ന് പറയുന്നത് ഒരു കെട്ടുകഥ മാത്രമാണ്. ആസുരിക സ്വഭാവികൾ ഭഗവാൻ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന പോലും ഇല്ല. ഈ പ്രപഞ്ചം താനെ ഉണ്ടായതാണെന്നാണ് അവര് പറയുന്നത്. അർജുന ഉവാച. ഇത് പറഞ്ഞപ്പോ അർജുനൻ എന്താ ചോദിക്കുന്നത്? അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മാ വിവസ്വതഃ കഥമേതത് വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിശ്വസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ അർജുനൻ ചോദിക്കാണ്, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അർജുനൻ ഈ ചോദിക്കുന്നത് അർജുനന് വേണ്ടിയിട്ടല്ല ചോദിക്കുന്നത്. കാരണം അർജുനന്റെ ഗുരുവാണ് ഇപ്പൊ ഭഗവാൻ. ഭഗവാൻ എന്തു പറഞ്ഞാലും അർജുനൻ അത് ശരിയായി എടുക്കണം. കാരണം ഗുരുവിൽ വിശ്വാസം ഉണ്ടാവണം. പക്ഷെ എന്നിട്ടും അർജുനൻ അത് ചോദിക്കുന്നത് എന്താണ്? ആ ഗുരുവിനെ മറ്റുള്ളവർ വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്. ഗുരു പറയുന്നത് ആധികാരികമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ ഒരു ചോദ്യം ഭഗവാനോട് ചോദിക്കുന്നത്. കാരണം ഭഗവാൻ വിവസ്വാൻ എന്ന സൂര്യദേവൻ ഭഗവാനേക്കാൾ മുമ്പ് ജനിച്ചെന്നിരിക്കെ എങ്ങനെയാണ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയതെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കുമെന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. കാരണം അർജുനൻ ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്.
അർജുനൻ ഭഗവാനായ കൃഷ്ണനെ സംബന്ധിച്ച് സംശയത്തോടെ ചോദിച്ചത് സ്വയം അറിയാനായി അല്ല, ഭഗവാന്റെ അതീന്ദ്രിയ സ്വരൂപം അന്ധവിശ്വാസികൾക്കും ആസുരന്മാർക്കും സംശയമില്ലാതെ വ്യക്തമാക്കി നൽകാനാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞത് കൃഷ്ണൻ പരമപുരുഷനാണെന്ന് അർജുനൻ വ്യക്തമായി അറിയാമായിരുന്നു എങ്കിലും അസുരന്മാരുടെയും നിരീശ്വരവാദികളുടെയും തെറ്റിദ്ധാരണകൾക്ക് പ്രതിവിധിയാണ് അദ്ദേഹം കൃഷ്ണനെ സ്വയം വിശദീകരിക്കാൻ പ്രേരിപ്പിച്ചത്. അപ്പൊ അർജുനന് അറിയാം ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് അറിയാം. പക്ഷെ അസുരന്മാർക്ക് അല്ലെങ്കിൽ നിരീശ്വരവാദികൾക്കും അവരുടെ തെറ്റിദ്ധാരണ മാറ്റാനുള്ള ഒരു പ്രതിവിധി ആയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? കൃഷ്ണനെ കൊണ്ട് സ്വയം വിശദീകരണം ആവശ്യപ്പെടുന്നത്. മനസ്സിലാകുന്നുണ്ടോ? സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? പോയോ എല്ലാവരും? അവിടെ ഇല്ലേ? മനസ്സിലാവുന്നുണ്ട്. നന്നായി മനസ്സിലാവുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദ പരം തപ. ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കതിന് സാധ്യമല്ല. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ അർജുനോട് പറഞ്ഞു കൊടുക്കുന്നത്? ശത്രുക്കളെ കീഴടക്കുന്നവനെ, അർജുനനെ വിളിക്കാണ്. നിനക്കും എനിക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയി. കുറെ ജന്മങ്ങൾ നമ്മൾ രണ്ടാളെയും കഴിഞ്ഞു. പക്ഷെ എന്താ അവിടെ പ്രോബ്ലം? നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് അത് അങ്ങനെ വരുന്നത്? എന്തുകൊണ്ടാണ്? പറഞ്ഞോ. ഭഗവാന് പിറവിയില്ല, ഭഗവാന് ജന്മവും മരണവും ഇല്ല. രൂപത്തിന് ഒരിക്കലും മാറ്റം വരുത്തുന്നതാണ്, മറ്റ് ശാശ്വതമാണത്. ഭഗവാന്റെ ഒരു ജന്മം ശാശ്വതമാണ്. അതുകൊണ്ട് കഴിഞ്ഞ ജന്മങ്ങളിലെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഓർക്കാൻ കഴിയും. നമ്മൾ എന്താണ് മറന്നു പോണത്? നമുക്ക് മാറ്റം വരുന്നതുണ്ട്. അതായത് ശരീരം മാറുന്നതോടെ നമുക്ക് എന്ത് സംഭവിക്കും? ശരീരം മാറുന്നതോടെ നമ്മളെ കഴിഞ്ഞ കാല ജന്മ ഇതെല്ലാം നമ്മൾ ഓർമ്മയുണ്ടാവില്ല. ശരീരം മാറുന്നതോടുകൂടി നമ്മളൊക്കെ മറന്നു പോകും. പക്ഷെ ഭഗവാൻ എന്തില്ല? ശരീരം മാറുന്നില്ല അല്ലെ? ഭഗവാൻ ജനനമരണങ്ങളില്ല, ഭഗവാന് ശരീരം മാറുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ എല്ലാം ഓർക്കാൻ സാധിക്കും. നമ്മളാണെങ്കിലോ ശരീരം മാറുന്നതോടുകൂടി നമ്മളൊക്കെ മറന്നില്ലെങ്കിലുള്ളൊരു അവസ്ഥ ആലോചിക്കും. നമ്മള് കഴിഞ്ഞ ജന്മത്തിൽ ചിലപ്പോ നമ്മൾ വല്ല പൂച്ചയെങ്ങാനായിരുന്നെങ്കിൽ നമുക്ക് ഈ ജന്മത്തിൽ നമുക്കത് ഓർമ്മ വരണമെങ്കിൽ നമ്മൾ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് വേറെ ഫാമിലി ഉണ്ടാവും, പൂച്ച ഫാമിലി ഉണ്ടാവും. അതിന് മുന്നത്തെ ജന്മത്തിൽ വേറെ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ ആ ഫാമിലി ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോ നമുക്ക് നമ്മൾ ആലോചിച്ച് നോക്കി. അപ്പൊ ഈ മറവി എന്താണ്? നല്ലതാണ് അല്ലെ? അതല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഈ ഒരു ജന്മത്തിൽ? അതെ, നമ്മൾ ഈ ജന്മത്തിൽ മനുഷ്യജന്മം എടുത്ത് നമുക്കൊരു കുടുംബമുണ്ട്. കഴിഞ്ഞ ജന്മത്തിലെ കുടുംബം നമ്മൾ കാണാണ്, നമുക്ക് അറിയാണ്. അതിന് മുന്നത്തെ ജന്മം എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞിട്ടാണ് മനുഷ്യജന്മം കിട്ടുന്നത്. 84 ലക്ഷം ജീവാത്മാക്കളില് കുറേ ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു മനുഷ്യജന്മം നമുക്ക് കിട്ടുന്നത്. ഈ ജന്മങ്ങളിൽ മുഴുവനും എടുത്തിട്ടുള്ള ജന്മങ്ങൾ എന്താണെന്ന് നമുക്ക് അറിയാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ എന്തായി മാറൂല്ലേ? നമുക്ക് അത്രയും. അപ്പൊ അതുകൊണ്ട് എന്താണ്, ശരിക്കും ഭഗവാൻ ഈ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ശരീരം മാറുന്നതോടുകൂടി നമുക്കൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. പക്ഷെ ഭഗവാൻ എന്താണ്? ഭഗവാന് ശരീരം മാറാത്തത് കൊണ്ട് ഭഗവാൻ എല്ലാം ഓർമ്മിക്കാൻ സാധിക്കുന്നു. ഭഗവാൻ അനന്ത രൂപങ്ങളിലൂടെ അവതരിക്കുന്ന അച്യുതനും സച്ചിദാനന്ദ സ്വരൂപനുമാണ്. ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവാൻ അറിയാൻ ആർക്ക് മാത്രമേ സാധിക്കുള്ളൂ? ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാൻ അറിയാനായിട്ട് സാധിക്കുള്ളൂ. മുക്തനായ അർജുനനും പോലെയുള്ള ഭക്തന്മാർ ഭഗവാനെ സേവിക്കുമ്പോഴും ഭഗവാന്റെ അച്യുതത്വവും സർവജ്ഞതയും അവർക്ക് പൂർണ്ണമായി ഗ്രഹിക്കാനാവില്ല. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. ആർക്കും ഭക്തന്മാർക്ക് മാത്രമേ ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ യഥാർത്ഥത്തിൽ അറിയാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് സാധിക്കില്ല. ഭഗവാനെ പൂർണ്ണമായിട്ട് ഗ്രഹിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. ജീവാത്മാവിന് വിസ്മരണം ഉണ്ടാകുമ്പോഴും ഭഗവാൻ ഓരോ ജന്മത്തെയും ഓർക്കുന്നു. കാരണം അദ്ദേഹത്തിന്റെ ആത്മാവും ശരീരവും ഒന്നാണ്. കാരണം എന്താണ്? ജീവാത്മാവിനാണ് നമ്മളെ എന്ത് പറഞ്ഞത്? ഒരു ആത്മാവും ഒരു ശരീരവും ഉള്ളത്. പക്ഷെ ഭഗവാൻ എന്താണ്? ഭഗവാന്റെ ആത്മാവും ശരീരവും ഒന്ന് തന്നെയാണ്. ഇപ്പൊ നമ്മളെ ശരീരം നമുക്ക് മുറിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡ് കാണാൻ പറ്റും, കുറെ നരമ്പ് കാണാൻ പറ്റും അല്ലെ? പക്ഷെ ഭഗവാന്റെ ശരീരം എങ്ങനെയാണ്? ഭഗവാന്റെ ശരീരം ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. പക്ഷെ നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അതുകൊണ്ട് അത് നശിച്ചു പോകാനുള്ള ശരീരമാണ് നമ്മുടേത്. പക്ഷെ ഭഗവാന് അങ്ങനെ അല്ലാത്തത് കൊണ്ട്, ഭഗവാന് ആത്മാവും ശരീരവും തമ്മിൽ വ്യത്യാസമില്ലാത്തത് കൊണ്ട് ഭഗവാൻ എല്ലാതും ഓർക്കാനും അറിയാനും സാധിക്കും.
അജോപി സന്യവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സോമതിഷ്ഠായ സംഭവ്യാമാത്മമായയ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയില്ല. ഈ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയാണ് ഇവിടെ അല്ലെ. എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുകയില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് എനിക്ക് പിറവിയില്ല, പിന്നെന്താണ്, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല, എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ് ഞാൻ എന്ന് മാത്രമല്ല എല്ലാ യുഗത്തിലും ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു. എങ്ങനെ? ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു എന്നുള്ളൂടെ ഭഗവാൻ പറയാണ്. ഭഗവാന് പിറവിയില്ല, ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പറഞ്ഞോളൂ. ഇതില് അതായത് ഈ ശ്ലോകം വരുന്ന 6-ലാണല്ലോ. 6-ാമത്തെ അത് നമ്പർ തെറ്റിട്ടുള്ളതായിരിക്കും കേട്ടോ, നോക്കട്ടെ. അതെ, 6 പറഞ്ഞ 6-ന് പകരം ഇവിടെ 7 വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്പർ തെറ്റിയതാട്ടോ. നമ്പർ തെറ്റിയതാ. ഓക്കെ ശരി. ഓക്കെ, ഒരു ഡൗട്ട് വന്നു, അതാ ചോദിച്ചത്. ഇല്ല, നന്നായി. ശരി കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ, ഭഗവാന് പിറവിയില്ല, ഭഗവാൻ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നില്ല, ഓരോ യുഗത്തിലും ഭഗവാൻ എല്ലാ ജീവജാലങ്ങളുടെയും അധിപതിയാണ്, ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. അതുകൊണ്ടാണ് നമുക്കറിയാലോ ഭഗവാൻ നമുക്ക് ജരാനരകളൊക്കെ ബാധിച്ച് നമ്മൾ ജനിച്ച പോലെയാണ് നമ്മളിപ്പോ. നമുക്ക് ജരാനരകൾ ബാധിക്കും, നമ്മൾക്ക് പ്രായം വരും, നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ഭഗവാനാണെങ്കിലോ ഭഗവാന്റെ ശരീരത്തിന് ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല. ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയത്ത് ഭഗവാന് മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, അവരൊക്കെ വലുതാണ്, അവരൊക്കെ യുദ്ധത്തിൽ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ട്. പക്ഷെ എന്താണ്, അപ്പോഴും ഭഗവാൻ എങ്ങനെയാ കാണുന്നത്? നവയൗവനായിട്ട് കാണപ്പെടുന്നു എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാൻ ഒരിക്കലും വാർദ്ധക്യം ഭഗവാനെ ബാധിക്കുന്നില്ല. ഭഗവാൻ സാധാരണ മനുഷ്യനായി തോന്നുന്നുവെങ്കിലും അനവധി ജന്മങ്ങളിലെ സംഭവങ്ങൾ ഓർക്കുന്ന അജന്മനും സച്ചിദാനന്ദ സ്വരൂപനുമാണ്. എന്നാൽ മനുഷ്യന് നേരത്തെ സംഭവിച്ച കാര്യങ്ങൾ പോലും ഓർക്കാൻ കഴിയില്ല. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് നമുക്ക് തോന്നും എന്താണ്, ഒരു സാധാരണ മനുഷ്യനായിട്ട് ഭഗവാനെ തോന്നുമെങ്കിലും പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? സച്ചിദാനന്ദ സ്വരൂപനാണ്. അതുകൊണ്ട് പിന്നെ അജന്മനാണ് അല്ലെ. ഭഗവാൻ എങ്ങനെയാ? അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. അതുകൊണ്ട് ഭഗവാൻ എല്ലാതും ഓർക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമുക്ക് ഇന്നലെ ഈ നേരത്തെ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ പോലും നമുക്കറിയില്ല. നാളത്തെ കാര്യം അറിയില്ല, ഇന്നലെ ഈ നേരത്തെ എന്താ നമ്മൾ ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ അറിയാം. അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് മുന്നേ നമ്മൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ കറക്റ്റ് ആയിട്ട് പറയാൻ പറഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. കാരണം നമുക്കത് ഓർക്കാനായിട്ട് കഴിയില്ല. അദ്ദേഹം ശാശ്വതമായ തന്റെ ആത്മീയ ശരീരത്തോടെയാണ് അവതരിക്കുന്നത്. അതിൽ വയസ്സാകലയോ ക്ഷമയോ ഉണ്ടായിട്ടില്ല. അതേ കൃഷ്ണൻ എന്നും യുവാവായി തന്നെ പ്രത്യക്ഷപ്പെടുന്നു. അപ്പൊ ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ് കാണപ്പെടുന്നത്? യുവാവായിട്ടാണ് കാണപ്പെടുന്നത്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തഥാത്മാനം സജാമ്യഹം. എപ്പോൾ ഇവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. ഇവിടെ ഭഗവാൻ അർജുനൻ എന്താ വിളിക്കണേ? ഹേ ഭാരത, ഭരതകുലത്തിൽ പിറന്നവനെ എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? എപ്പോഴാണോ ധർമ്മത്തിന്റെ ആചരണം, ധർമ്മത്തിന് ക്ഷയം നേരിടുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും. ഏത് സമയത്തും ഭഗവാൻ അവതരിക്കും. എവിടെയും ലക്ഷ്യം എന്താണ്? ഭഗവാന് ഒരേ ഒരു ലക്ഷ്യം മാത്രം. എന്താണ്? ധർമ്മം സ്ഥാപിക്കുക, അധർമ്മത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഭക്തന്മാരെ രക്ഷിക്കുക എന്നുള്ളതായിരിക്കും ഭഗവാന്റെ ലക്ഷ്യം. അത് ഏത് രൂപത്തിലും ഭഗവാൻ വരാം. അതിപ്പോ നമ്മളെ ഇന്ത്യയിൽ നിന്ന് തന്നെ വേണമെന്നോ കേരളത്തിൽ നിന്ന് തന്നെ വേണമെന്നൊന്നും യാതൊരു നിർബന്ധവും ഇല്ല. എവിടെ വേണമെങ്കിലും ഭഗവാൻ അവതരിക്കാം. ഇപ്പൊ ലക്ഷ്യം എപ്പോഴും എന്ത് തന്നെയായിരിക്കും? അദ്ദേഹം അവതരിക്കുന്നത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിരിക്കും വരുന്നത്. അപ്പൊ ചിലപ്പോ ഭഗവാൻ സ്വയം അവതരിക്കും, അതല്ലെങ്കിൽ ഭഗവാന്റെ എന്താ പറയാ സന്തത സഹചാരികളോ അങ്ങനെ വിശ്വാസനായിട്ടുള്ള പ്രതിനിധികളൊക്കെ ആയിരിക്കും ഭഗവാൻ അയക്കുന്നത്. ധർമ്മം തകർന്നു അധർമ്മം പ്രബലമാകുമ്പോൾ ഭഗവത് ആജ്ഞകളെ അനുസരിച്ച് താൻ അല്ലെങ്കിൽ തന്റെ പ്രതിനിധികൾ മുഖേന അവതാരം ചെയ്യുന്നു. അതായത് ലക്ഷ്യം ഒന്ന് മാത്രം, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. എല്ലാവരും ലക്ഷ്യം ഒന്ന് മാത്രമാണ്, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക എന്നുള്ളത്. ഭഗവാന്റെ അവതാരങ്ങൾ ഓരോന്നും വ്യക്തമായ ലക്ഷ്യത്തോടെ പ്രത്യേക സാഹചര്യങ്ങളിൽ ജനങ്ങൾക്കൂടെ മനസ്സിലാകുന്ന വിധത്തിൽ പ്രബോധനം നടത്താനാണ്. അതിനാൽ ബുദ്ധൻ പോലെയുള്ള അവതാരങ്ങൾ പോലും വൈദിക
ദൈവിക ഉദ്ദേശത്തിൽ പൂർണ്ണമാണെന്ന് ഭാഗവതം വ്യക്തമാക്കുന്നു. അപ്പൊ ഭാഗവതം ക്ലാസ് കേൾക്കുന്നവരാണ് എല്ലാവരും. ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. ഭാഗവതത്തിൽ 24 അവതാരങ്ങളെ കുറിച്ച് ഭഗവാന്റെ പറയുന്നുണ്ട്. അതില് ഭഗവാൻ ഓരോ അവതാരം എടുത്തിരിക്കുന്ന എന്താണ്, ഓരോ പ്രത്യേക ലക്ഷ്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. ഓരോ അവതാരത്തിനും ഓരോ ലക്ഷ്യങ്ങളുണ്ട്. അപ്പൊ ഇപ്പൊ ബുദ്ധൻ അവതരിച്ചത് എന്തിനാണ് ബുദ്ധനായിട്ട് ഭഗവാൻ അവതരിക്കുന്നത് അറിയാവോ? അറിയില്ല. ഇത് കലിയുഗത്തിൽ ഹിംസ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് യുദ്ധക്കളത്തിൽ ബുദ്ധാവതാരം വന്നത്. കാരണം വേദങ്ങളിൽ എന്ത് പറഞ്ഞിരുന്നു, നമ്മള് ജന്തുഹിംസ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞു അല്ലെ. പക്ഷെ എങ്ങനെയാ പറഞ്ഞിരുന്നത്, ആ ബലി നടത്തുന്ന മൃഗത്തിന് എന്ത് സംഭവിക്കാണ്, ഈ ജനന മരണ ചക്രത്തിലൊന്നും അതിൽ പെടാതെ തന്നെ അതിന് എന്ത് സംഭവിക്കാണ്, അതിന് പെട്ടെന്ന് തന്നെ ഭഗവാന്റെ അടുത്തേക്ക് എത്താനുള്ള വഴിയായിട്ട് കുറെ മന്ത്രങ്ങളും കാര്യങ്ങളും ചെയ്യാനാണ് പറയാം. പക്ഷെ അവരെന്ത് ചെയ്തു, ഈ കലിയുഗത്തിൽ വന്നപ്പോ ജനങ്ങൾ അത് മുഴുവനും വേണ്ടാന്ന് വെച്ചു, ജന്തുക്കളുടെ ഹിംസ മാത്രം നടപ്പാക്കാൻ തുടങ്ങി. അപ്പൊ അത് ഇല്ലാതാക്കാനായിട്ട് ഭഗവാൻ ബുദ്ധനായിട്ട് അവതരിച്ച് എന്ത് പറഞ്ഞു, ഈ വേദങ്ങളെ മുഴുവൻ എതിർത്തു അല്ലെ. അങ്ങനെയാണ് ഭഗവാൻ ആരായിട്ട് അവതരിക്കുന്നത്, ബുദ്ധനായിട്ട് അവതരിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ അവതാരങ്ങള്, ഭഗവാന് 6 അവതാരങ്ങളാണ് ശരിക്കും പറയുന്നത്. പറഞ്ഞില്ലല്ലോ, അതൊന്നും പറഞ്ഞിട്ടു. ഭഗവാന്റെ അവതാരങ്ങള് 6 അവതാരങ്ങളാണ്. അത് ഏത് അധ്യായത്തിലാണ് പറഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ അടുത്ത് ഭഗവാന്റെ അവതാരങ്ങൾ? മത്സ്യം, കൂർമ്മം, വരാഹം, അതെല്ലാം 6 കാറ്റഗറി ആയിട്ട് പറയാം നമുക്ക് ഭഗവാന്റെ അവതാരങ്ങള്. അതായത് എന്തൊക്കെയാണ്, പുരുഷാവതാരം, മന്വന്തരാവതാരം, ലീലാവതാരം, അവതാരം പറഞ്ഞിട്ടുണ്ടോ അത്? ഇല്ല. വരുന്നുണ്ട്, അടുത്തതിൽ വരുന്നുണ്ട്. ഇതിൽ പറയാം പരിത്രാണായ ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, ശക്തിയാവേശാവതാരങ്ങൾ. ഒരു മിനിറ്റ്, അടുത്തതിൽ വരുന്നുണ്ട് കേട്ടോ. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നതെന്നാണ് ഭഗവാൻ ഇതിൽ പറഞ്ഞത്. എന്തിനാണ്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ. എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? 1 ഭക്തന്മാരെ രക്ഷിക്കാൻ, 2 ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, പിന്നെ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. 3 ഉദ്ദേശമാണ് ഭഗവാന്റെ. 1 ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. ഇതിൽ ഭഗവാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്തിനായിരിക്കും? ധർമ്മം പുനഃസ്ഥാപിക്കാൻ, ഭക്തന്മാരെ രക്ഷിക്കാൻ. ഭക്തന്മാരെ രക്ഷിക്കാൻ. ബാക്കി ചെയ്യാൻ ഭഗവാന് ആവശ്യമില്ലാരെ ശരിക്കും പറഞ്ഞ അല്ലെ. ഭഗവാന്റെ ഒരു സുദർശനക്രം വന്നു കഴിഞ്ഞാൽ ടക് ടക്ക് എന്ന് പറഞ്ഞ എല്ലാവരെയും കൊന്നു കഴിഞ്ഞ് പോയിക്കോളും. പക്ഷെ ഭഗവാനെ വിശ്വസിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരുണ്ട്. ആ ഭക്തന്മാരെ രക്ഷിക്കാനാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഗോവർദ്ധന പർവ്വതം ഭഗവാൻ ഉയർത്തിപ്പിടിച്ചത് എന്തിനാണ് 7 ദിവസം? കാരണം ഭഗവാന്റെ ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഭഗവാൻ എപ്പോഴും എന്തിനാണ് അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാൻ, ഭക്തന്മാർക്ക് ഭഗവാന്റെ ലീലകൾ കാണാൻ വേണ്ടിയിട്ട്, കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ മെയിൻ ആയിട്ട് ഭഗവാൻ എപ്പോഴും മെയിൻ ഫോക്കസ് ഭഗവാൻ എവിടെയുണ്ട്? നമ്മൾ ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ, ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരോട് ചെറിയതായിട്ട് ഭഗവാൻ ഒരു ചായ്വ് ഉണ്ടെന്ന് പഠിച്ചിട്ടില്ലേ ഭഗവത്ഗീതയിൽ? അപ്പൊ ഭക്തന്മാരെ രക്ഷിക്കാനാണ് ഭഗവാൻ പിന്നെ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു ഭഗവാൻ പറയാണ്. ഭഗവാൻ ശുദ്ധ ഭക്തരെ സംരക്ഷിക്കാനും അസുരന്മാരെ സംഹരിക്കാനുമായി വിവിധ അവതാരങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ പലതരത്തിലുള്ള ഭഗവാന്റെ അവതാരങ്ങളുണ്ട്. കലിയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവായി അവതരിച്ച സങ്കീർത്തന പ്രസ്ഥാനത്തിലൂടെ കൃഷ്ണ ഭക്തിയെ ലോകമാകെ പ്രചരിപ്പിച്ചു. ഭഗവാന്റെ രഹസ്യമായിട്ടുള്ള അവതാരമാണ് ഇത് ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന് ശരിക്കും നമ്മൾ ഈ അവതാരങ്ങളെ കാറ്റഗറി ചെയ്ത് പറയാം. നമുക്ക് കാറ്റഗറി ചെയ്ത് പറയുമ്പോ പല വിധത്തിലുള്ള ഭഗവാന്റെ അവതാരങ്ങളുണ്ട്. പുരുഷാവതാരങ്ങളുണ്ട്, ഗുണാവതാരങ്ങളുണ്ട്, ലീലാവതാരങ്ങളുണ്ട്, ശക്തിയാവേശ അവതാരങ്ങളുണ്ട്, മന്വന്തര അവതാരങ്ങളുണ്ട്, യുഗാവതാരങ്ങളുണ്ട്. 6 തരത്തിൽ കാറ്റഗറി ചെയ്യാം നമുക്ക് ഈ അവതാരങ്ങളെ. ഒന്ന് പുരുഷാവതാരങ്ങൾ. പുരുഷാവതാരങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മള് പഠിക്കുന്നില്ലേ ഭഗവത്ഗീതയില്? അതായത് ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് എങ്ങനെയാണ് പറഞ്ഞ? അപ്പൊ അതിന്റെ പ്രവർത്തനം മുഴുവൻ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ ഏത് വിഷ്ണുവാണ്? ഫസ്റ്റ് കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. കേട്ടിട്ടില്ലേ? കേട്ടുണ്ടോ? അതാണ് പുരുഷാവതാരങ്ങള്. ഗുണാവതാരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഗുണാവതാരങ്ങൾ എന്ന് പറഞ്ഞാല് ആരൊക്കെയാണ് വരുന്നത്? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. അതാണ് ഭഗവാന്റെ ഗുണാവതാരങ്ങൾ വരുന്നത്. പിന്നെ ഓരോ ലീലകൾ ചെയ്യാനായിട്ട് കുറെ ഭഗവാൻ അവതാരങ്ങൾ എടുക്കും. അതാണ് ലീലാവതാരങ്ങൾ. മത്സ്യം, കൂർമ്മം അതൊക്കെ അതിൽ വരുന്നതാണ്. പിന്നെ ശക്തിയാവേശ അവതാരങ്ങൾ വരുന്നുണ്ട്. ഭഗവാന്റെ ശക്തി കൊടുത്തുകൊണ്ട് വരുന്ന അവതാരങ്ങൾ. പിന്നെ മന്വന്തരം, ഓരോ മന്വന്തരത്തിലും ഭഗവാൻ അവതരിക്കും. അതാണ് മന്വന്തര അവതാരങ്ങൾ. യുഗാവതാരം എന്ന് പറയുമ്പോൾ ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. അതാണ് യുഗാവതാരം. ഇപ്പൊ സത്യയുഗത്തിലുള്ള ഭഗവാന്റെ അവതാരം ഏതാണെന്ന് ഓർമ്മയുണ്ടോ? ഏതാ? സത്യയുഗത്തില് ഭഗവാന്റെ അവതാരം, സത്യയുഗത്തില് നരസിംഹ ഭഗവാനാണ് സത്യയുഗത്തിൽ വരുന്നത് അല്ലെ. ത്രേതായുഗത്തിൽ ആരാണ്? ശ്രീരാമൻ. രാമനായിട്ട് അവതരിച്ചു. ദ്വാപരയുഗത്തിൽ ആരായിട്ട് വന്നു? ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം അവതരിച്ചു അല്ലെ. ശ്രീകൃഷ്ണനായിട്ട് ഭഗവാൻ അവതരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത്. ഇനി 9ാമത്തെ ശ്ലോകത്തില് ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വദാഹ തെക്താദേഹം പുനർജന്മനൈതി മാമേതി സ്വാർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവർത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തിയുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ, അതായത് ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കിയവർ, ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയവർക്ക് ഒരിക്കലും മരണശേഷം എവിടേക്ക് വരേണ്ടി വരില്ല. തിരിച്ച് ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കും? എവിടേക്ക് പോകാൻ സാധിക്കും അവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ കഴിയും. ലോകത്തിലേക്ക് പോകാൻ പറ്റും. ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ കഴിയും. ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് അവർക്ക് സാധിക്കും. ഭഗവാന്റെ ദിവ്യ ശരീരവും ലീലകളും യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്ന ഭക്തൻ മരണശേഷം വീണ്ടും ജനിക്കേണ്ടി വരാതെ കൃഷ്ണലോകം പ്രാപിക്കുന്നവർക്ക് ഭഗവാന്റെ ലോകത്തിന്റെ പേരെന്താണ്? ഗോലോക വൃന്ദാവനം. വൈകുണ്ഠലോകമല്ല. വൈകുണ്ഠലോകത്തിലെ അവതാരങ്ങൾ വരുന്നത് വൈകുണ്ഠലോകങ്ങളിലാണ്. ഭഗവാന്റെ ലോകം ഗോലോക വൃന്ദാവനാണ്. നിൽക്കുന്നത് ഗോലോക വൃന്ദാവനത്തില്. പക്ഷെ ഭഗവാന്റെ അവതാരങ്ങളെല്ലാം എവിടെ ഉണ്ടാകും? വൈകുണ്ഠലോകത്തിൽ ഉണ്ടാവും കേട്ടോ. ഭൗതിക പാണ്ഡിത്യം മാത്രം ആശ്രയിച്ച് ഭഗവാനെ ഗ്രഹിക്കാൻ ശ്രമിക്കുന്നവർക്ക് സമ്പൂർണത നേടാൻ കഴിയില്ല. ഭക്തിയിലൂടെയും കൃഷ്ണാവബോധത്തിലൂടെയുമാണ് സമ്പൂർണത നേടാൻ സാധിക്കുന്നത്. അപ്പൊ ഒരു വ്യക്തിക്ക് സമ്പൂർണത നേടാൻ എങ്ങനെയാണ് സാധിക്കുക? ഭൗതിക പാണ്ഡിത്യം സാധിക്കില്ല. എങ്ങനെ വേണം? ഭക്തിയിലൂടെയും കൃഷ്ണാവബോധത്തിലൂടെ മാത്രമാണ് സമ്പൂർണത നേടാനായിട്ട് സാധിക്കുന്നത്. അതല്ലാതെ നമ്മൾ വേറെ എന്തൊക്കെ ചെയ്താലും നമുക്ക് അതിൽ പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. ഭക്തി ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം ഇല്ലെങ്കിൽ നമുക്ക് എന്ത് സാധിക്കില്ല? ആ പൂർണ്ണത നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. വീതരാഗഭയ ക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ പൂതാ മദ്ഭാവമാഗതഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. ഇപ്പൊ എന്തിൽ നിന്നൊക്കെ മാറിയിട്ട പറഞ്ഞത്? രാഗം, ഭയം, ക്രോധം. രാഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായ സുഖങ്ങളിലുള്ള ആസക്തി. പിന്നെ ഭയം, മരണത്തോടുള്ള ഭയം എന്നൊക്കെ പറയാം. ക്രോധം എന്ന് പറഞ്ഞാല് നമുക്ക് എന്താണ്? ക്രോധം, ദേഷ്യം. ഇതിൽ നിന്നൊക്കെ മോചിതനായി കഴിഞ്ഞാൽ ഭഗവാനിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടും തോറും കുറെ പേർക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ട്? രാഗം, ഭയം, ക്രോധം ഇതിൽ നിന്നൊക്കെ മാറ്റം വന്ന് അവർക്ക് ഭഗവാന് ദിവ്യപ്രേമ ഭക്തി വന്നിട്ടുണ്ട്. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴിൽ ഭക്തി സേവനത്തിൽ പ്രവേശിക്കുമ്പോൾ ആത്മാവിന് കൃഷ്ണനോടുള്ള സ്നേഹം ഉണ്ടാകുന്നു. അപ്പൊ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴില് ഭക്തി സേവനത്തിൽ പ്രവേശിക്കുമ്പോൾ ഭഗവാനോടുള്ള ഒരു സ്നേഹം ഉണ്ടാകും. ഒരു ഗുരുവിലൂടെ നമ്മൾ ആ പരമസത്യത്തെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ എന്താണ്? ഭഗവാനോടുള്ള സ്നേഹം നമുക്ക് ഉണ്ടാകാണ് ചെയ്യുന്നത്. നമുക്കൊരു വ്യക്തിയെ കുറിച്ച് നമുക്ക് അറിയുമ്പോൾ, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കുമ്പോൾ ആ വ്യക്തിയോടുള്ള ഒരു സ്നേഹം നമുക്ക് കൂടിക്കൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ഭഗവാനെ കുറിച്ച് അറിയും തോറും നമുക്ക് ഭഗവാനോടുള്ള ഒരു സ്നേഹം എന്താണ്? വരാണ് ചെയ്യുന്നത്. ഇങ്ങനെ ശുദ്ധ ഭക്തിയിലൂടെയും ആത്മീയ സാധനയിലൂടെയും ഒരാൾ ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയെ നേടി ഭഗവാന്റെ ശാശ്വത ധാമത്തിൽ പ്രവേശിക്കാം. അങ്ങനെ ശുദ്ധ ഭക്തിയിലൂടെ ആത്മീയ സാധനയിലൂടെയും ഒരാൾക്ക് ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തിയെ നേടി ഭഗവാന്റെ ശാശ്വത ധാമത്തില് പ്രവേശിക്കാനായിട്ട് സാധിക്കും.
അപ്പൊ ശുദ്ധഭക്തിയിലൂടെയും ആത്മീയ സാധനയിലൂടെ. അപ്പൊ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന്, ഭൗതിക ലോകത്ത് നമുക്ക് എങ്ങനെയുള്ളത്, ബന്ധനത്തിലാണ് നമ്മൾ കിടക്കുന്നത്. നമുക്ക് തോന്നും ഭയങ്കര സുഖാണെന്ന്, പക്ഷെ ശരിക്കും നമ്മളിവിടെ എങ്ങനെയാണ്? ബന്ധനത്തിൽ. നമ്മൾ കാണുന്നില്ല എന്നുള്ള നമ്മളെ ബന്ധിച്ച് വെച്ചിരിക്കുന്നത്, പക്ഷെ ശരിക്കും നമ്മളിവിടെ ഒരു ബന്ധനത്തിലാണ്. ആ ബന്ധനത്തിൽ നമുക്ക് മോചനം നേടണമെങ്കിൽ എന്താ സാധിക്കുള്ളൂ? ഭക്തിയിലൂടെ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. ആത്മീയമായ സാധനയിലൂടെ, ഭക്തിയിലൂടെ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് ആ ഒരു ആത്മീയമായ രീതിയിൽ നമുക്ക് ചെയ്താൽ മാത്രമേ, നമ്മൾ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് എന്തിനു സാധിക്കുള്ളൂ? ഈ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന്, ഈ ബന്ധനങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാനായിട്ടും ഭഗവാന്റെ ശാശ്വത ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ടും നമുക്ക് സാധിക്കുന്നുള്ളൂ. ഇനി അടുത്തത് നാളെ എടുത്താൽ മതിയോ? ക്വസ്റ്റ്യൻസ് നോക്കണോ? എന്ത് ചെയ്യണം? 15 വരെ എടുക്കണോ അതോ ഇവിടെ വെച്ച് നിർത്തണോ? ക്വസ്റ്റ്യൻ നോക്കണേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇപ്പൊ എടുത്തതിന്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യം നോക്കാം. ഇപ്പോഴത്തെ സൂര്യദേവന്റെ പേര് ഇപ്പോഴത്തെ സൂര്യദേവന്റെ പേരെന്താണ്? എന്തുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്? അർജുനൻ ഭഗവാന്റെ ഭക്തനും ഉറ്റമിത്രവും ആയതുകൊണ്ടാണ് ഭഗവത്ഗീത അർജുനന് ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തത്. അർജുനൻ ഭഗവാനെ കുറിച്ച് സംശയത്തോടെ ചോദ്യം ഉന്നയിച്ചത് എന്തുകൊണ്ടാണ്? വിവസ്വാൻ എന്ന സൂര്യൻ അങ്ങേക്കാൾ കൃഷ്ണനെ വെറും ഒരു മനുഷ്യനായി കരുതുന്ന നിരീശ്വരുടെ നിലപാടിനെ എതിർക്കാനുള്ള ഒരു ഉപായമായാണ് ഭഗവത് ഭക്തനായ അർജുനന്റെ ഈ ചോദ്യം. അർജുനൻ ഭഗവാനെ കുറിച്ച് സംശയത്തോടെ ചോദ്യം ഉന്നയിച്ചത് എന്തുകൊണ്ടാണ്? കാരണം മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ, ഭഗവാന്റെ സർവ്വ അതിശയത്വത്തെ കുറിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കുന്നത്. അർജുനന്റെ ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരം എന്താണ്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ ശാശ്വതരാണെങ്കിലും അർജുനന് പൂർവ്വജന്മ കർമ്മങ്ങൾ ഓർക്കാൻ സാധിക്കുന്നില്ല. ഭഗവാൻ തന്റെ സച്ചിദാനന്ദ രൂപം ഒരിക്കലും മാറ്റാത്തത് കൊണ്ട് എല്ലാം ഓർമ്മിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്ന ഉത്തരം? എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കതൊന്നും ഓർമ്മിക്കാനായിട്ട് കഴിയില്ല എന്നാണ് ഭഗവാൻ ഉത്തരം കൊടുക്കുന്നത്. അല്ലെ? എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ വിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി ഭഗവാൻ അവതരിക്കുന്നു. ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനാണ് ഭഗവാൻ അവതരിക്കുന്നത്. കലിയുഗത്തിലെ ഭഗവാന്റെ രഹസ്യ അവതാരം ആരാണ്? മഹാപ്രഭു. ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർക്ക് എന്ത് സംഭവിക്കും? മരണശേഷം വീണ്ടും അവർക്ക് വീണ്ടും എവിടേക്ക് വരേണ്ടി വരില്ല? ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടി വരില്ല. പോകാൻ പറ്റും അവർക്ക്? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. അല്ലെ? ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലായോ? ഇതുവരെ 10 വരെ എടുത്തത് ക്ലിയർ ആയോ? മനസ്സിലായി. ഒരു ചോദ്യം വിട്ടുപോയി. വിവിധ അവതാരങ്ങളെ കുറിച്ചുണ്ട്. 6ാമത്തെ ചോദ്യമുണ്ട്. അത് പുരുഷാവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ. ഭഗവാന്റെ വിവിധ അവതാരങ്ങൾ ഏതൊക്കെയാണ്? പുരുഷാവതാരം, ഗുണാവതാരങ്ങൾ, ലീലാവതാരങ്ങൾ, സത്യാവേശതാരങ്ങൾ, മന്വന്തരാവതാരങ്ങൾ. അതില് എഴുതിക്കോളൂ, അത് ഡീറ്റെയിൽ ആയിട്ട് എഴുതിക്കോളൂ. പുരുഷാവതാരം എന്ന് പറയുന്നത് ക്ഷീരോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, കാരണോദകശായ വിഷ്ണു. അതാണ് പുരുഷാവതാരങ്ങൾ എന്ന് പറയുന്നത്. പുരുഷാവതാരം എന്ന് പറയുന്നത് 3 ഭഗവാന്റെ വിഷ്ണു രൂപങ്ങൾ. കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. അതാണ് പുരുഷാവതാരങ്ങൾ പറയുന്നത്. പിന്നെ വന്നിട്ട് മാതാജി എനിക്കൊന്നും മനസ്സിലാകാനും എഴുതാനും ഒക്കുന്നില്ല. മാതാജി റെക്കോർഡ് കണ്ടാൽ മതി. ലൈവ് ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ക്വസ്റ്റ്യൻ ആൻസറിന്റെ സമയത്ത് ലൈവ് ഓഫ് ചെയ്തിട്ടില്ല. വീണ്ടും കേട്ടാ മതി. റെക്കോർഡ് കേട്ടിട്ട് എഴുതാൻ പറ്റും കേട്ടോ. സ്ലോയിൽ ഇട്ടിട്ട്. അടുത്തത് ലീലാവതാരം. ലീലാവതാരങ്ങള് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലേ, 24 അവതാരങ്ങൾ പറയുന്നുണ്ട് ഭഗവാന്റെ. അതില് ഇപ്പൊ നമുക്ക് പറയാം മത്സ്യം, കൂർമ്മ, വരാഹം എന്നൊക്കെ പറയുന്ന അവതാരങ്ങൾ ഉണ്ടല്ലോ. അത് അൺലിമിറ്റഡ് ആണ്, നമുക്ക് പരിമിതി ഇല്ല. ഭഗവാന്റെ അവതാരങ്ങൾക്ക് തിരുമാല പോലെയാണ് പറയണത്. അപ്പൊ ലീലാവതാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ ലീലകൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ അവതാരം എടുക്കുന്നത്.
അതാണ് ലീലാവതാരം എന്ന് പറഞ്ഞാൽ. മത്സ്യം, കൂർമ്മം, വരാഹം, പിന്നെ മോഹിനിയായിട്ട് വരുന്ന അതിന് കുറെ ഉണ്ടല്ലോ ഭഗവാന്റെ അവതാരങ്ങൾ. അതൊക്കെ ലീലാവതാരങ്ങളിൽ വരും. മന്വന്തരാവതാരം എന്ന് പറഞ്ഞാൽ ഓരോ മന്വന്തരത്തിലും ഭഗവാൻ അവതരിക്കും. അതാണ് മന്വന്തരാവതാരം പറയുന്നത്. അപ്പൊ 14 മനുക്കളാണുള്ളത്. ഈ 14 മനുക്കളിലും മന്വന്തരത്തിലും, മന്വന്തരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുവിന്റെ കാലയളവിനാണ് മന്വന്തരം എന്ന് പറയുന്നത്. ഒരു മനുവിന്റെ കാലയളവിനാണ് മന്വന്തരം എന്ന് പറയുന്നത്. അപ്പൊ ഓരോ മനുവിന്റെ കാലയളവിലും ഭഗവാൻ അവതരിക്കും. അതാണ് മന്വന്തര അവതാരം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഒരു സംശയം, എങ്ങനെ നമുക്ക് ഭക്തി ഉണ്ടാവും, എങ്ങനെ ഭക്തി ഉണ്ടാവുക? ശ്രവണം മാതാജി, ഇത് കേൾക്കുക, ഇത് കേട്ടോണ്ടിരിക്കുമ്പോ നമ്മളൊരു ഒരാളെ കുറിച്ച് കുറെ കേൾക്കുമ്പോ നമുക്ക് അറിയാണ്ട് തന്നെ അവരോട് ഇഷ്ടം വരില്ലേ? നമ്മളിപ്പോ ഒരു സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ നമുക്കിപ്പോ എന്താ പറയുന്നത്, ഇപ്പൊ നമുക്ക് ഇഷ്ടമുള്ളൊരു ഇപ്പൊ ദുൽഖർ സൽമാൻ എടുത്തു വിചാരിക്കും. നമ്മള് ദുൽഖർ സൽമാനോട് നമുക്ക് എങ്ങനെ ഇഷ്ടം വരുന്നത്? ആളുടെ കുറെ സിനിമകൾ കാണുമ്പോ നമുക്ക് അയാളോട് ഭയങ്കര ഇഷ്ടം തോന്നും അല്ലെ? അപ്പൊ നമുക്ക് എപ്പോഴെപ്പോഴും കാണാൻ തോന്നും. ആണോ? അതെ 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 ഇല്ലേ? അതേപോലെ തന്നെ ഭഗവാനോട് നമുക്ക് ഇഷ്ടം വരണം, ഭക്തി ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഭഗവാനോടുള്ള ഇഷ്ടം എന്ന് വെച്ചാൽ ഭക്തിയാണല്ലോ. അത് ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യാ? ഭഗവാനെ കുറിച്ച് നിരന്തരം കേട്ടോണ്ടിരിക്കുക. ഭഗവാനെ കുറിച്ചുള്ള ഭാഗവതം കേൾക്കുക, ഭഗവത്ഗീത കേൾക്കുക, ഭഗവാനെ കുറിച്ച് എന്തൊക്കെയുണ്ട് അതൊക്കെ വായിച്ചുകൊണ്ടിരിക്കുക, കേട്ടോണ്ടിരിക്കുക. അപ്പൊ നമ്മളെ മനസ്സിൽ മെയിൻ ഹീറോ ആരായിട്ട് മാറും? ഇവരൊക്കെ മാറി ഭഗവാനായിട്ട് മാറും. അതാണ് നമ്മളുടെ ഭക്തി ഉണ്ടാവുക. ക്ലിയർ ആയോ? അപ്പൊ നമ്മള് മന്വന്തരാവതാരം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ശക്തിയാവേശം ഗുണാവതാരം പറഞ്ഞോളൂ. ഗുണാവതാരം എന്ന് വെച്ച് കഴിഞ്ഞാല് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. അതായത് നമ്മള് 3 ഗുണങ്ങൾ ഉണ്ടല്ലോ. ഏതൊക്കെയാണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണത്തിന്റെ അധിപനാണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം അല്ലെ? അപ്പൊ ഗുണാവതാരം വരുമ്പോ സത്വഗുണത്തിന്റെ അധിപനാണ് വിഷ്ണു, രജോ ഗുണത്തിന്റെ അധിപനാണ് ബ്രഹ്മാവ്, പിന്നെ തമോ ഗുണത്തിന്റെ അധിപനാണ് മഹേശ്വരൻ. ഇവൻ അതാണ് ഗുണാവതാരമായിട്ട് വരുന്നത് കേട്ടോ, ഭഗവാന്റെ ഗുണാവതാരം വരുന്നത്. പിന്നെ യുഗാവതാരം, ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. അതാണ് യുഗാവതാരം എന്ന് പറയുന്നത്. ഓരോ യുഗത്തിലും, ഇപ്പൊ കലിയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, സത്യയുഗം, ഓരോ യുഗത്തിലും ഭഗവാന്റെ അവതാരങ്ങൾ ഉണ്ടാവും. അതിനെ നമ്മൾ യുഗാവതാരം എന്ന് പറയാം. പിന്നെ ശക്തിയാവേശ അവതാരം, പിന്നെ പറയുന്നതാണ് ശക്തിയാവേശ അവതാരം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ശക്തികൾ കൊടുത്തിട്ട്, അതായത് ഇപ്പൊ നമുക്ക് പറയാം നാരദ മഹർഷി, ബ്രഹ്മദേവൻ, ഇവരൊക്കെ എന്താണ്? ഭഗവാന്റെ ശക്തിയാവേശ അവതാരങ്ങളാണ്. ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ ശക്തി കൊടുക്കുകയാണ് അവർക്കൊക്കെ. അപ്പൊ അതാണ് ശക്തിയാവേശ അവതാരം എന്ന് പറയുന്നത്. അപ്പൊ അത് ശക്തിയാവേശ അവതാരം എന്ന് പറയാം. അതിൽ നമുക്ക് വിഭൂതികളും, നമ്മള് 10ാമത്തെ അധ്യായത്തിൽ വിഭൂതികളെ കുറിച്ച് പഠിക്കുന്നില്ലേ? വ്യക്തമായിട്ട് പറയോ? എന്ത്? ശക്തിയാവേശ അവതാരങ്ങളൊന്ന് വ്യക്തമായിട്ട് പറയോ? ഭഗവാന്റെ ശക്തി കൊടുക്കാണ്, ചെറിയതായിട്ടുള്ള ശക്തി കൊടുത്തിട്ട് വരുന്ന അവതാരങ്ങളാണ് ശക്തിയാവേശ അവതാരങ്ങൾ. ഇപ്പൊ നമുക്ക് നാരദ മഹർഷി, പിന്നെ അതുപോലെ തന്നെ ബ്രഹ്മദേവൻ, ഇവരൊക്കെ ആരാണ്? ശക്തിയാവേശ അവതാരങ്ങളാണ്. ബ്രഹ്മാവാണ് സൃഷ്ടി നടത്തുന്നത്. ആ സൃഷ്ടി നടത്താനുള്ള ശക്തി ആരാ കൊടുക്കുന്നത്? ഭഗവാനാണ് കൊടുക്കുന്നത്. ഇപ്പൊ നാരദ മഹർഷി എന്താ ചെയ്യുന്നത്? ഭഗവാനെ കുറിച്ച് എല്ലാവരിലും ഭഗവാനെ കുറിച്ച് അറിയിക്കും. ഇതൊക്കെ ചെയ്യുന്നത് നാരദ മഹർഷി അല്ല. അപ്പൊ അതിന് ഉള്ള ശക്തി ആരാ കൊടുക്കുന്നത്? ഭഗവാനാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ 10ാമത്തെ അധ്യായത്തിൽ വിഭൂതികളെ കുറിച്ച് പറയുന്നില്ലേ? ഭഗവാന്റെ തേജസ്സുറ്റതും ഭയങ്കര കീർത്തിയായിട്ടുള്ളത് ഓരോ, നമ്മള് മയിലിനെയും കുയിലിനൊക്കെ പിക്ചർ കണ്ടിട്ട് 1ാമത്തെ ലെവലിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ? പിക്ചറുകൾ സൂര്യകാന്തി പൂവ് കാണിച്ചിട്ട്, മയിലിനെ കാണിച്ചിട്ട്, കുയിലിനെ കാണിച്ചിട്ട് വെച്ചിട്ട് ഞാൻ പറഞ്ഞത്. അതൊക്കെ എന്താണ്? ഭഗവാന്റെ ചെറിയ ചെറിയ അംശങ്ങളാന്ന് പറഞ്ഞു നമ്മൾ കണ്ടില്ല അവിടെ? അങ്ങനെയല്ലേ പറഞ്ഞത്? അത് ഭഗവാന്റെ വിഭൂതികളാണ്. അതും എന്താണ്? ഈ ഇതിൽ വരുന്നത് തന്നെയാണ് കേട്ടോ, ഇങ്ങനത്തെ. അപ്പൊ അത് ശക്തിയാവേശത്തിൽ 2 തരത്തിൽ പറയാം. ഒന്ന് വിഭൂതികളും വരുന്നുണ്ട്, 2ാമത്തത് അവതാരങ്ങളായിട്ടും വരുന്നുണ്ട്. ഭാഗവതം ക്ലാസ്സിൽ നിങ്ങൾക്ക് ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ടാവും, കേറിയിട്ടുണ്ടെങ്കിൽ. 3ാമത്തെ അധ്യായം കണ്ട് അതാ വന്നിരിക്കുന്നത്. കേറാറുണ്ട് ആരെങ്കിലും? ഹരേ കൃഷ്ണ മാതാജി. ഭാഗവത ക്ലാസ് ഇസ്കോണ്ടതല്ല, നമ്മള് വേറെ ക്ലാസ് നേരത്തെ തുടങ്ങിയതാണ്. ഇസ്കോണ്ട് ലിങ്ക് കിട്ടിയിട്ടില്ല മാതാജി. ഞങ്ങള് 3ാം സ്കന്ധം എത്തിയിട്ടുണ്ട്. അവിടെ 3ാം സ്കന്ധത്തിൽ 26ാമത്തെ അധ്യായമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്കോന്റെ ക്ലാസ്സിൽ കയറിയാൽ ഇത് കറക്റ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ നമുക്ക്. ഇസ്കോണ്ട് ലിങ്ക് കിട്ടാൻ വഴിയുണ്ടോ? പക്ഷെ ഞങ്ങക്ക് തുടക്കം തൊട്ട് കിട്ടുവോ? തുടക്കം തൊട്ട് കിട്ടില്ല. ഇപ്പൊ
അഞ്ചാമത്തെ അധ്യായോ ഉച്ചയ്ക്ക് ഉയ്യ്. ക്ലാസ് എനിക്ക് തോന്നുന്നു 7ാമത്തെ അധ്യായം തോന്നുന്നുണ്ട്. ഒന്നാമത്തെ സ്കന്ധത്തിൽ 12 സ്കന്ധം ഉണ്ട് മാതാജി. 18,000 ശ്ലോകം ഉണ്ട്. തുടക്കം തൊട്ട് കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ അപൂർവമാണത്. പക്ഷെ ഞങ്ങളിപ്പോ എന്നാലും പഠിക്കുന്നത് 3ാം സ്കന്ധത്തിലുള്ള ആളാണ്. 3ാം സ്കന്ധത്തിൽ 2:30 അധ്യായം 26 മാതാജി. 2:30 8 അധ്യായായി. 7ാമത്തെ അധ്യായല്ലേ? 7ാമത്തെ അധ്യായം തോന്നുന്നുണ്ടല്ലോ. ഇന്നോട്ട് 8 മാതാജി. തുടങ്ങിയോ? ഓക്കെ. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യാം, വൈകുന്നേരത്തെ അല്ലെങ്കിൽ രാവിലത്തെ ബാച്ചിൽ കയറിക്കോളൂ. വൈകുന്നേരത്തെ ബാച്ചിൽ 4ാമത്തെ അധ്യായമായിട്ടുള്ളൂ. രാവിലത്തെ ബാച്ചിൽ 5ാമത്തെ അധ്യായം നടക്കുക. കയറിക്കോളൂ, എന്നാലും കുഴപ്പമില്ല. പിന്നെ വൈകുന്നേരം എപ്പോഴും വൈകുന്നേരം 7:45 തൊട്ട് അരമണിക്കൂർ ക്ലാസ്. 7:45 തൊട്ട് 8:15 വരെ അരമണിക്കൂറേ ക്ലാസ് ഉള്ളൂ. രാവിലെ 5:45 ഉണ്ട് ക്ലാസ്. 5:45 തൊട്ടിട്ട് അന്നേരം കയറിയാൽ മതിയല്ലോ. അരമണിക്കൂർ, എല്ലാ സമയവും അരമണിക്കൂർ കേട്ടോ. ഓക്കെ, കേറാം. അപ്പൊ അതില് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഒരു കാര്യം ചെയ്താൽ മതി, വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം. നിങ്ങൾക്ക് ഈ 7 അധ്യായം ഇപ്പൊ എടുത്ത വരെയുള്ള അധ്യായത്തിന്റെ പ്ലേലിസ്റ്റ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പമല്ലേ, നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ കാരണം 18,000 ശ്ലോകം ഉണ്ട്. ഭാഗവതം ഫസ്റ്റ് തൊട്ട് കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഭാഗ്യാണത്. കാരണം ഇത്രയും 18 എന്താ പറയാ ബുക്കുകൾ ഉണ്ട്. 12 സ്കന്ധാണ്, 18,000 ശ്ലോകം ഉണ്ട്. അത്രയും നമുക്ക് ഒരു പെട്ടെന്ന് അത് വായിച്ചു തീരണമെങ്കിൽ തന്നെ നമുക്ക് വർഷങ്ങൾ എടുക്കും. ഇത്രയും ശ്ലോകങ്ങൾ, ഓരോ ബുക്ക് തന്നെ ഇത്ര വലിയ കട്ടിയുള്ള പുസ്തകങ്ങളാണ്. ശ്രീല പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ വരുന്ന ഇസ്കോന്റെ ഭാഗവതം എന്ന് എടുത്ത് പറയാൻ കാരണം, ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത നമ്മൾ മറ്റുള്ള ബുക്ക് വായിക്കുന്നതും ഭഗവത്ഗീത യഥാരൂപം നമുക്ക് വ്യത്യാസം ഉണ്ടല്ലേ. നമുക്ക് വായിക്കുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് തന്നെയാണ് ഭാഗവതത്തിന്റെ പ്രത്യേകത. ഈ ഭഗവത്ഗീതയിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനും ഡീറ്റെയിൽ ആയിട്ട് ഭാഗവതത്തിൽ നിന്ന് വന്നിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതൊക്കെ നിങ്ങൾ ഈ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചൊക്കെ അതിൽ 3ാമത്തെ അധ്യായത്തിലാണെന്ന് തോന്നുന്നു ഫുള്ള് എടുത്തു പോയിട്ടുള്ളതാ. ഇപ്പൊ ഭഗവാന്റെ 24 അവതാരങ്ങളെ കുറിച്ച് വ്യക്തമായിട്ട് അതിൽ പറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടിയും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അത് പറയുന്നത്, അത് കേൾക്കാനായിട്ട് പറയുന്നുണ്ട്. പിന്നെ മാതാജി പറഞ്ഞ പോലെ ഭക്തി ഉണ്ടാവാൻ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നതിന്റെ സപ്പോർട്ടിങ് ആണ് ഇതൊക്കെ. കാരണം നമ്മളെ സൈഡിൽ സപ്പോർട്ടും ബാക്കി ഒരു തള്ളും കൂടി ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ആയിക്കോളും കാര്യങ്ങൾ. അതിനു വേണ്ടിട്ട് നമ്മൾ അതൊക്കെ ചെയ്യാം. മാതാജി, എനിക്ക് കാര്യം പറയാനുണ്ടേ. എനിക്ക് കിട്ടിയ ബുക്ക് എന്റെ കുഞ്ഞുമക്കൾ പഠിച്ച് പിന്നെ അന്നത്ത് പഠിച്ചത്, അതിനകത്തൊന്നും പ്രത്യേകിച്ച് ഇവിടെ അർത്ഥമോ ഒന്നും എഴുതിയിട്ടില്ല. ആ ബുക്കാണ് ഞാൻ വായിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഒന്നും മനസ്സിലാകുന്നില്ല. പിന്നെ അർത്ഥങ്ങൾ ഇതെല്ലാം കൂടെ അറിയാവുന്ന ഒരു ബുക്ക് മാതാജി ഒന്ന് പറഞ്ഞു വായിക്കാം. ഭഗവത്ഗീത യഥാരൂപമല്ലാതെ നമുക്ക് വേറെ ഒന്നും ഓപ്ഷൻ ഇല്ല മാതാജി ഇതിന്. നമ്മൾ ആദ്യമേ പറഞ്ഞില്ലേ, കാരണം ഭഗവത്ഗീത യഥാരൂപത്തിലാണ് എല്ലാതും ഡീറ്റെയിൽ ആയിട്ട് വരുന്നത്. നമ്മൾ ആ ബുക്കാണ് ഫോളോ ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഭഗവത്ഗീത കുറെ ബുക്കുകൾ വായിച്ചിട്ടുള്ളവർക്ക് അറിയാം. ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കൊണ്ട് നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ ഭാഗവതം ആയാലും അതേപോലെ തന്നെയാണ്. പക്ഷെ ഭാഗവതം മേടിക്കാൻ കുറച്ച് പൈസ കൂടുതലാണ് അതിന്. ഭാഗവത വായനക്കാരി ഞാൻ. ഭാഗവതം ഇപ്പൊ 7ാം സ്കന്ധം ഒക്കെ വായിക്കുന്നു. ഭാഗവതം നമ്മളെ ഭാഗവതത്തിന് 11,000 രൂപയുണ്ട്, 11,000 rupees. അപ്പൊ ഇത്തിരി റേറ്റ് കൂടുതലായതുകൊണ്ട് നമ്മളത് പറയില്ല. പക്ഷെ അതിന്റെ PDF നമ്മൾ ഇടാറുണ്ടാവും ഗ്രൂപ്പിൽ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അത് പ്രിന്റ് എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷെ ഭഗവത്ഗീതയുടെ കാര്യമാണ്. ഭഗവത്ഗീത മേടിക്കാൻ ഒന്നുമില്ല മാതാജി. ഭഗവത്ഗീത യഥാരൂപം മേടിച്ചാൽ മതി. നമ്മൾ ഫസ്റ്റ് ഇയർ തൊട്ട് ക്ലാസ്സിൽ പറയുന്നുണ്ടായിരുന്നല്ലോ, ഭഗവത്ഗീത യഥാരൂപം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. യഥാരൂപം അല്ലേ? ഭഗവത്ഗീത യഥാരൂപം അത് ആമസോണിൽ ലിങ്ക്, അത് കറക്റ്റ് ബുക്കാണ്.